രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേഷ്ണ ഹരേഷ്ണ ഹരേ ഹരേഷ്ണ ഹരേഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേഷ്ണ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യുക. ഹരേഷ്ണ ഹരേഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിനീതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണാകരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജഗുരുദേവ് ജനതോടി വൈഷ്ണവഭക്തർക്ക് ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് ഇന്നത്തെ 15-ാമത്തതല്ലേ കൃഷ്ണ? നമ്മൾ 14ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ കഴിഞ്ഞാ? ഇല്ല, ചെയ്തിട്ടില്ല. 14 ചെയ്തിട്ടില്ല അല്ലേ? ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് 15 കൂടെ എടുക്കാം. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവ പ്രഭാതിക്ക് ജഗുദേവ് ഹരേ കൃഷ്ണ. നമ്മളെ വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്യാം. നമ്മൾ ലക്ഷ്യം തന്നെ വെളിച്ചേക്ക് കടക്കാനാണ്. ഇരുട്ടത്തിരിക്കരുതാരും. ഹരേ കൃഷ്ണ. ഓക്കെ, ശരിക്കും പറയുന്ന വെച്ച് കഴിഞ്ഞാൽ സൂമ് ദാം എന്നാ പറയാം അല്ലെ? നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ദാം തന്നെയാണ്. അതാണ് നമ്മള് ക്ഷേത്രം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ എല്ലാ കൈകാര്യങ്ങളും ചെയ്യേണ്ടത്. കാരണം അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തിയിട്ടുള്ളതാണ്. ഒരു ക്ഷേത്രത്തിൽ പോണ പോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെ മനസ്സിലുണ്ടാവാം. ഹരേ കൃഷ്ണ. പ്രത്യേകിച്ച് മന്ത്രങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അത് ഭഗവാനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പൊ അതേ രീതിയിലായിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതൊക്കെ. അപ്പൊ 15-ാമത്തെ മന്ത്രം പറയുന്നത് ഹിരൺമയേ പാത്രേണ സത്യസഹാവിധം മുഖം
തത്തദം പുരുഷം അപ്രാവണ്യ സത്യധർമായ ദൃഷ്ടയെ ഹിരൺമയ പാത്രേണ സത്യസാവിഹിതം മുഖം തത്തദം പുരുഷൻ അപാവൃണ്ണ സത്യധർമായ ദൃഷ്ടയെ. അതില് പറയുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ അല്ലയോ ഭഗവാനെ, അങ്ങയുടെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉജ്ജ്വല പ്രഭയാൽ മറക്കപ്പെട്ടിരിക്കുന്നു. ദയവായി ആ ആവരണം മാറ്റി അങ്ങയുടെ പരിശുദ്ധ ഭക്തന് ദൃശ്യനായാലും. ഈ ഒരു മന്ത്രമാണ് ശരിക്കും ദ്വൈത സിദ്ധാന്തത്തിന് ഉറപ്പിച്ച് പറയാണ്, അല്ലേ? അതായത് ഭഗവാനെ കാണാണ്, ഒരു ഭക്തൻ ഭഗവാനെ കാണുന്ന സമയത്ത് പറയുന്ന പ്രാർത്ഥനയാണിത്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണത്. കാരണം ഭഗവാനെ കാണുന്ന സമയത്ത് അതിന് ഭഗവാൻ സാക്ഷാത്കരിക്കാണ്, ഭക്തൻ സാക്ഷാത്കരിക്കാണ് ഭഗവാനെ. ആ സമയത്ത് ഭഗവാനെ ആ വ്യക്തി കാണുകയാണ്. അപ്പൊ എന്താണ്? ആ ഉജ്ജ്വല രൂപം, അല്ലെ, ഉജ്ജ്വല പ്രഭയാണ് ഭഗവാനെ കാണുന്നത്. അപ്പൊ ഭക്തൻ പറയാണ്, അങ്ങയുടെ ആവരണം മാറ്റിയിട്ട് ആ പരിശുദ്ധമായ എനിക്ക് അങ്ങയുടെ രൂപം കാണിച്ചു തരണമേ. ഇത് രീതി നമ്മളപ്പോ അതിന് പറഞ്ഞത്, നമ്മളെല്ലായിടത്തും നിറഞ്ഞതൊക്കെ ശരിയാണ്. ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്, നമ്മൾ ഉള്ളിലുണ്ട്, പുറത്തുണ്ട്, എല്ലാ ജീവജാലങ്ങളിലുണ്ട്, എല്ലാതും ഉണ്ട്. പക്ഷെ ഭഗവാൻ ഒരു രൂപവും ഉണ്ട്. അപ്പൊ രൂപമുണ്ട് എന്ന് പറയുന്നത്, അപ്പൊ പല തത്വങ്ങളുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് നമ്മള് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ 3 കാര്യങ്ങളാണ്. ഉപാസനകാന്ഡം, ആദ്യം എന്താണ്? കർമ്മകാന്ഡം, പിന്നെ ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം. കർമ്മകാന്ഡത്തില് വരുന്നതാണ് എല്ലാ രീതിയിലും. കർമ്മകാന്ഡത്തിൽ വരുന്നതാണ് ആയുർവേദ ആയാലും ജ്യോതിഷായാലും പിന്നെ ധനു ശാസ്ത്രങ്ങളായാലും ആയുധ വിദ്യകള്, അതേപോലെ തന്നെ പിന്നെ രാഷ്ട്രം, അങ്ങനത്തെ ശാസ്ത്രങ്ങൾ, ഇതൊക്കെ അതിൽ വരുന്നതാണ്. അപ്പൊ എന്താണ്? കർമ്മകാന്ഡത്തിൽ വരുന്നതാണ്. ജാതകം, ഇതൊക്കെ അതിൽ വരുന്നതാണ്. അതൊക്കെ എന്തിനാണ്? നമ്മളെ ഭൗതികമായിട്ട് നമ്മൾ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതില് നൈപുണ്യരായിട്ടുള്ളവരാണ് വിപ്രൻ എന്ന് പറയുന്നത്. വിപ്രൻ എന്നുള്ള കൺസെപ്റ്റാ പറയുന്നത്. ബ്രാഹ്മണരിൽ തന്നെ വിപ്രൻ. ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ എന്താണ്? ബ്രാഹ്മണരില് അടുത്ത സെക്ഷനിലേക്ക് കടന്നു. അതായത് ഉപാസനകാന്ഡം, ജ്ഞാനകാന്ഡത്തിലേക്ക് കടന്നവര്. അവരെന്താണ്? ഭഗവാനെ പറ്റിയിട്ട് ജ്ഞാനം സംഹരിച്ചു തുടങ്ങുന്നവർ, തത്വജ്ഞാനം ഉപദേശിക്കാൻ കഴിയുന്നവരാണ് അവര്. വേദാന്തത്തിനെ പറ്റി പറയുന്നതാണ്, ഉപനിഷത്തിനെ പറ്റി പറഞ്ഞു തരുന്നവരാണ് അവരെന്താണ്? അവരെ വിദ്യാഭ്യാസം, അവരെ ജ്ഞാനം എന്ന് പറയുന്നത് ഏതായിരിക്കില്ല. അവര് ജാതകം എഴുതണതോ അല്ലെങ്കിൽ ആയുർവേദോ ഇതൊന്നല്ല അവരെ കാര്യങ്ങൾ. അവരെന്താണ്? ഭഗവാൻ എന്താണ്? തത്വജ്ഞാനം പറഞ്ഞു തരുന്നവരാണ് ആര്? അടുത്ത ലെവലിലുള്ള. അതാണ് ജ്ഞാനകാന്ഡത്തിൽ വരുന്നത്. പിന്നെ ഉപാസിക്കണം ആരെ? ഭഗവാനെ, അല്ലെ? അതാണ് ഉപാസന. അതാണ് വൈഷ്ണവർ എന്ന് പറയുന്നത്. അവർ 3 സെക്ഷൻ ഉണ്ട്. അപ്പൊ ഈ 3 സെക്ഷനും കഴിഞ്ഞു വരുന്ന ലൈനാണിത്. അപ്പൊ 2ാമത്തെ ലെവലിലും എന്താണ്? ജ്ഞാനാണ്. ഭഗവാന്റെ ശക്തിനെ പറ്റിയൊക്കെ അറിയാം, അല്ലെ? ഭഗവാനെ പരിപൂർണമായിട്ട് അറിഞ്ഞിട്ടില്ല. ആ 3ാമത്തെ ഘട്ടത്തിൽ വരുന്നതാണ് ഈ മന്ത്രം. 3ാമത്തെ ഘട്ടത്തിൽ ഭഗവാനെ സാക്ഷാത്കരിക്കുന്ന സമയത്ത് ഭഗവാനെ കാണുന്ന രൂപമാണിത്. ആ രൂപത്തിൽ പറയാണ്, അങ്ങയുടെ വെളിച്ചം, ആ വെളിച്ചം മാറ്റി അങ്ങയുടെ രൂപം തന്നെ എനിക്ക് കാണിച്ചു തരണമേ. അപ്പൊ ആദ്യത്തില് സിദ്ധന്മാരൊക്കെ ഫസ്റ്റ് സെക്കൻഡ് ലെവലിലൊക്കെ കടന്നു പോകും. 3ാമത്തെ ലെവലിൽ ഭക്തന്മാര് മാത്രം വരുള്ളൂ എന്ന് പറഞ്ഞ ഉപാസനകാന്ഡം. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ രൂപത്തെ പറ്റി കറക്റ്റായിട്ട് വർണ്ണിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് ഭക്തൻ. അതാണ് പറഞ്ഞത്. നമ്മള് വേദങ്ങളിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് 10 ഉപനിഷത്ത് എടുത്താൽ അതിലൊരു ഇമ്പോർട്ടന്റ് ഉപനിഷത്താണ് ഏത്? ഈശാവാസ്യ ഉപനിഷത്ത്. ആ ഈശാവാസ്യ വേദത്തിന്റെ പാർട്ടായിട്ട് വരുന്ന ഉപനിഷത്ത്. ആ ഉപനിഷത്തില് അപ്പൊ വേദം സത്യമാണെങ്കിൽ നമ്മൾ എന്താണ്? ഈശ്വരൻ സത്യമാണെങ്കിൽ ഈ മന്ത്രവും സത്യമാണ്. ഈ മന്ത്രം സത്യമാണെങ്കിൽ ഭഗവാന് രൂപമുണ്ട്. ആ രൂപത്തെ പറ്റിയാണ് ഭക്തൻ പറയുന്നത്. ക്ലിയർ? ഇത്രേ ഉള്ളു കാര്യം. അപ്പൊ അതിന് പറഞ്ഞ 3 സെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ആദ്യം 2ാമത്തെ സെക്ഷന് ജ്ഞാനകാന്ഡത്തിലേക്ക് കടക്കുന്ന വ്യക്തികൾ. അപ്പൊ ജ്ഞാനകാന്ഡത്തില് കുറെ കാര്യങ്ങൾ അതിൽ പഠിക്കാനുണ്ട്. ചെറിയ കാര്യങ്ങളൊന്നുമല്ല അതിൽ പറയാനുള്ളത്, അല്ലെ? ഭഗവാന്റെ രൂപത്തെ പറ്റി രൂപമില്ലാത്തതും ഭഗവാന്റെ ശക്തികളും അങ്ങനെ അനവധി കാര്യങ്ങൾ അതിൽ പറഞ്ഞു തരുന്നുണ്ട്. 3ാമത്തെ സെക്ഷനിൽ ഭക്തന്റെ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ ഭഗവതയെ 13:14-27 തന്റെ വ്യക്തി രൂപത്തിൽ നിന്ന് നിർഗമിക്കുന്ന അത്യുജ്വല പ്രഭാവപൂരത്തെ ബ്രഹ്മജ്യോതിയെ കുറിച്ച് ഇപ്രകാരം വിവരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് എന്താണ് നിർഗമിക്കുന്ന അത്യുജ്വല പ്രഭാവ രൂപമുണ്ട്. ആ പ്രഭാവത്തെ പറ്റി എവിടെ ഭഗവതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വൈയസ്യ ച ശാശ്വതസ്യ ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച.
അതായത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് എന്താണ് ബ്രഹ്മജ്യോതി വരുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നുണ്ട്. ആ ശ്ലോകമാണ് അത് പറഞ്ഞത്. അമൃതവും അക്ഷയവും അത്യന്തികമായ സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. എന്താണ്? വ്യക്തിശൂന്യം, രൂപമില്ലാത്തതിന്റെ സ്ഥാനം ഞാൻ തന്നെയാണ്, നശിക്കാത്തതും ഞാൻ തന്നെയാണ്, സുഖം, അത്യന്ത സുഖം, അതിന് സച്ചിദാനന്ദ വിഗ്രഹ, ആനന്ദത്തിന്റെ മൂലസ്ഥാനം ഞാൻ തന്നെയാണെന്നാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നിവ നിരപേക്ഷ സത്യത്തിന്റെ മൂന്ന് ഭാവങ്ങൾ. ഭഗവാനെ തന്നെ മൂന്നായിട്ട് കാണാം. നമ്മ പറയും കുമ്പിടി എന്ന് പറയില്ല, അവിടെ ഇവിടെ കാണും. ഭഗവാന്റെ രീതിയിൽ ഒന്നല്ല മൂന്നാണ്. മനസ്സിലായില്ലേ? എന്താണ്? ഒന്നല്ല മൂന്നാണ്. ബ്രഹ്മവും പരമാത്മാവും സാധാരണ രീതിയിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്നാ പറയും, ഇത് ട്രിപ്ലിക്കേറ്റ് ആയി. മനസ്സിലായ? ഇത് ഒന്നല്ല മൂന്ന് ഭാവമാണ് കാണാൻ പറ്റും. ഭഗവാന്റെ ബ്രഹ്മസാക്ഷാത്കാരവും പരമാത്മ സാക്ഷാത്കാരവും ഭഗവാൻ സാക്ഷാത്കാരം, മൂന്ന് ഭാവം നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയും. അത് നമ്മളെ ക്വാളിറ്റി അനുസരിച്ച്. ഒരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കുന്ന ഭാവമാണ് ബ്രഹ്മം. അപ്പൊ നമ്മളെ ഭാവം നമ്മളിപ്പോ നമുക്കിപ്പോ ഭഗവാനെ പല രീതിയിലൊക്കെ കാണുന്നുണ്ടാവും അല്ലെ? ശരിക്കും ഭക്തന്റെ ലെവലിലേക്ക് ഉയർന്നു വരുമ്പോൾ നമ്മൾ ആദ്യം സാക്ഷാത്കരിക്കുക ബ്രഹ്മത്തെ തന്നെയാണ്. അതിന് 15ാം മന്ത്രത്തിൽ പറയുന്നത് അല്ലെ? ആ ഭക്തൻ തന്നെയാണ് അല്ലെ? ഉയർന്ന ഒരു ഭക്തൻ, ആ ഉയർന്ന ഒരു ഭക്തൻ ആദ്യം കാണുന്നത് എങ്ങനെയാണ് ഭഗവാനെ? ആ ബ്രഹ്മരൂപത്തിലായ പ്രകാശ വലയം മാത്രമാണ് കാണുന്നത്. അപ്പൊ കുറെ കൂടി പുരോഗമിച്ച് കൈവച്ചാൽ പരമാത്മ സാക്ഷാത്കാരം നേടുന്നു. കുറച്ചും കൂടി ഉയർന്നു വരുമ്പോ പരമാത്മാ ബ്രഹ്മത്തിനുള്ളിൽ എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാവും. ആ ശക്തിനെ സാക്ഷാത്കരിക്കും. അതാണ് പരമാത്മാ രൂപം എന്ന് പറയുന്നത്. അതാണ് ചതുർഭുജ രൂപമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത്. പിന്നെയാണ് അടുത്തത് ഭഗവാൻ സാക്ഷാത്കാരം. അതിന്റെ പിറകിലാണെന്ന് ആരാണെന്ന് അന്വേഷിച്ചു പോകുമ്പോഴാണ് അവിടെ പരമദിവോത്തമ പുരുഷനെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ 3 ലെവലുകളാണ്. അപ്പൊ ഈ 15ാമത്തെ മന്ത്രത്തില് ഭഗവാൻ ആ ഭക്തൻ ആ സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അതായത് ആ ബ്രഹ്മം ഫസ്റ്റ് ഇനീഷ്യൽ വ്യക്തി. അതായത് നമ്മള് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിനെ കാണാൻ പോകുമ്പോ ഡൽഹിയിൽ ഇറങ്ങി, ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞു നമ്മൾ, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞു, ഡൽഹിയിൽ എത്തി. ഇനി പ്രധാനമന്ത്രി ഓഫീസിൽ ചെല്ലണം, അത് കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രിനെ കാണണം. ഈ 3 ഘട്ടത്തിലെത്തി. അപ്പൊ ഡൽഹിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രിനെ കണ്ടെന്ന് പറയാൻ പറ്റില്ല. അതാണ് അവസ്ഥ. അതിന് 3 ലെവൽ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ലാസ്റ്റത്തെയാണ് എന്താണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അല്ല മത് പരത്തര നന്യാത് എന്ന് ഭഗവത്ഗീത ഗീതാവചനത്തിൽ 7 കൃഷ്ണൻ സ്ഥിരീകരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് ബ്രഹ്മജ്യോതിസിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവിന്റെ ഉറവിടം. അപ്പൊ ഏതൊരു ഭഗവത്ഗീതയിൽ വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്, എല്ലാത്തിന്റെ ഉറവിടം ബ്രഹ്മജ്യോതിസിന്റെയും സർവ്വവ്യാപിയായ പരമാത്മാവിന്റെയും, എല്ലായിടത്തും നിലനിൽക്കുന്ന, പ്രപഞ്ചത്തിൽ മുഴുവൻ നിലനിൽക്കുന്ന ശക്തി ഏതാണോ അതിന്റെ ഉറവിടവും ഞാനാണ്. ഈ ബ്രഹ്മത്തിന്റെ ജ്യോതിസ്, ആ ജ്യോതിസും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാതും ഞാൻ തന്നെയാണ്, എല്ലാതും എന്നിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷെ ഞാൻ ഇതിലുള്ളതിലല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത 10:42 ഭഗവാൻ വിവരിക്കുന്നു, അഥവാ ബഹുനൈ തേന കിം ജാതേ തവാർജുന വിഷ്ടവ്യാഹമിതം കൃഷ്ണം ഏകാംശേനോ സ്ഥിതോ ജഗത്ത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. വീണ്ടും ഭഗവതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ വെച്ച് നോക്കുമ്പോ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഒരു ചെറിയ അംശം മാത്രമുള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള നമ്മൾ എന്താണ്? ഈ ചെറിയ അംശം തന്നെ പറയുമ്പോൾ നമുക്കറിയാം അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളാണ്. അത് ഭഗവാന്റെ ചെറിയൊരു അംശമാണ്. അനന്തകോടി ബ്രഹ്മാണ്ടത്തില് നമ്മളെ ബ്രഹ്മാണ്ടം എത്രയുണ്ട്? ഒരു ബ്രഹ്മാണ്ടം. ആ ബ്രഹ്മാണ്ടത്തില് നമ്മൾ വസിക്കുന്ന ഭൂമി എത്രയുണ്ട്? അത്ര. നമ്മൾ വസിക്കുന്ന ഇന്ത്യ മഹാരാജ്യം എത്രയുണ്ട്? നമ്മൾ വസിക്കുന്ന രാജ്യം എത്രയുണ്ട്? നമ്മളെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എന്താ? അപ്പൊ നമ്മളെ ഭഗവാനായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല. അതാണ് ദ്വൈതം. നമ്മളും ഈശ്വരനും ഒന്നും തന്നെയല്ല. ഈശ്വരൻ വേറെ, നമ്മ വേറെ, ഭഗവാന്റെ അംശമാണ് നമ്മൾ. ഫിനിഷ്. അതെപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാകണം. മമ വംശ ജീവലോക, അംശം തന്നെയാണ് നമ്മൾ, അല്ലാണ്ട് ഭഗവാനല്ല. എന്റെ ചെറിയ രൂപം അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഈ ശ്രുതി മന്ത്രത്തിൽ പരംപുരുഷനായ പുരുഷൻ അഥവാ അത്യന്തികമായ പരിപാലകൻ എന്ന് അഭിസംബോധന ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ മന്ത്രത്തിൽ ഒരു വേർഡ് എഴുതിയിട്ടുണ്ട്, പുരുഷൻ. അത് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാലകൻ. അപ്പൊ പരിപാലകൻ എന്ന് പറഞ്ഞാൽ സംരക്ഷിക്കുന്നവൻ. അപ്പൊ സംരക്ഷകൻ ഉണ്ട്. ആ സംരക്ഷകൻ ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ പറയുന്നു.
പരമദിവ്യാത്മ പുരുഷനായ ശ്രീകൃഷ്ണൻ സദാ അതീന്ദ്രിയാനത്തിൽ നിറഞ്ഞവനായി വർത്തിക്കുന്നു. ഭഗവാൻ ഏത് സമയത്ത് അല്ലെ, നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണ്? ആനന്ദമാണ് അല്ലെ. ആനന്ദം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ ആനന്ദത്തിന്റെ നിറകുടമാണ് ആര്? പരമപുരുഷൻ. അതാണ് ഭഗവാൻ. നിറകുടമാണ് പരമപുരുഷൻ. അതാണ് ഭഗവാൻ അതീന്ദ്രിയ ആനന്ദത്തിൽ നിറഞ്ഞവനായി വർദ്ധിക്കുന്നു. അതീന്ദ്രിയ ആനന്ദം നമ്മള് ഇന്ദ്രിയ ആനന്ദമല്ല, ഇന്ദ്രിയത്തിന്റെ അപ്പുറത്തുള്ള ലെവലിലുള്ള ആനന്ദം. അതാണ് അതീന്ദ്രിയ ആനന്ദം എന്ന് പറയുന്നത്. ഭാരതത്തിലെ വൃന്ദാവനത്തിൽ സന്നിധാനം ചെയ്തിരുന്നപ്പോൾ ശൈശവ ലീലകൾ തുടങ്ങി അവിടുന്ന് സദാകാലവും അതീന്ദ്രിയാനന്ദത്തിൽ മുഴുകിയിരുന്നു. അപ്പൊ എന്താണ്? ഭഗവാൻ ഇവിടെ അവതരിക്കുകയാണ് അല്ലെ. അതായത് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരികയാണ്, അവതരിക്കുകയാണ്. അങ്ങനെ അവതരിച്ചപ്പോഴാണ് വൃന്ദാവനത്തിലാണ് ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ശൈശവ ലീലകൾ ആടിയിരുന്നത് സദാകാലം. അപ്പൊ ഭഗവാൻ സ്വയം അവതരിക്കുകയാണ് അവിടെ. അല്ലെങ്കിൽ ചിലപ്പോൾ എന്താണ്? അംശാവതാരങ്ങളോ പൂർണ്ണാവതാരങ്ങളോ ഗുണാവതാരങ്ങളോ ലീലാവതാരങ്ങളോ അങ്ങനെ പലതരം അവതാരങ്ങളായിട്ടാണ് ഭഗവാൻ അവതരിക്കാറ്. പക്ഷെ എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ സ്വയമാണ്. അപ്പൊ സ്വയം അവതരിക്കുകയാണ്. എവിടെ അവതരിച്ചെന്ന് പറയുന്നത്? വൃന്ദാവനത്തിൽ ഭഗവാൻ അവതരിച്ചു എന്ന് പറയാണ്. ആ സമയത്തും അദ്ദേഹത്തിന്റെ ശൈശവകാലത്തെ അതീന്ദ്രിയമായ ആനന്ദം, അവിടെയും ആനന്ദം തന്നെയാണ് ഭഗവാൻ ചെയ്യുന്നത്. പല വീരരസത്തിലായിരിക്കും, ചിലപ്പോൾ മാധുര്യരസത്തിലായിരിക്കും, ചിലപ്പോൾ വാത്സല്യ രസത്തിലായിരിക്കും. ആ രസങ്ങൾ ഭഗവാൻ ആ സമയത്ത് അവിടെ ആനന്ദിച്ചിരുന്നു എന്നാ പറയുന്നത്. വൃന്ദാവനം എന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്. വൃന്ദാവനം എന്ന് പറഞ്ഞ എന്താണ് അർത്ഥം? വൃന്ദ പ്ലസ് വനം എന്താ? തുളസിവനം. ഹരേ കൃഷ്ണ. മാതാജി ഉണ്ടല്ലേ? കമല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തുളസിവനം അല്ലെ, വൃന്ദാവനം. അതുകൂടാതെ എത്ര വനങ്ങൾ ഉണ്ടെന്ന് അറിയാം അവിടെ വൃന്ദാവനത്തില്? അപ്പൊ അവിടെ ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ തന്നെ 12 വനങ്ങളാണ്. പേര് എനിക്ക് ഓർമ്മയില്ല. 12 വനങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. അതിൽ മെയിൻ ആയിട്ട് ഒരു വനമാണ് വൃന്ദാവനം. വൃന്ദ പ്ലസ്, അതായത് തുളസി കൂടുതൽ ഉണ്ടായിരുന്ന സ്ഥലം, ഒരു വൃന്ദാവനം എന്ന് പറയുന്നത്. അങ്ങനെ പല വനങ്ങളും അവിടെ കാണാം. ആ വനങ്ങളൊക്കെ കാണാൻ വേണ്ടി ശരിക്കും ചൈതന്യ മഹാപ്രഭു പോയിട്ടുള്ള കഥകളൊക്കെ ഉണ്ട്. ആ വനങ്ങളൊക്കെ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര സമയത്ത് ഈ വനങ്ങളൊക്കെ രണ്ടാമത് പോയി കാണുന്നൊക്കെ ഉണ്ട്. അങ്ങനത്തെ ലീലകളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വൃന്ദാവനം, നമ്മളത് വൃന്ദാവനം ഞാനത് മറക്കാണ്ടിരിക്കാൻ ഒന്നും കൂടെ അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ. അപ്പൊ അവിടുന്ന് അതീന്ദ്രിയമായ ആനന്ദി. പിന്നെ അകാസുരൻ, ബകാസുരൻ, പ്രലഭാസുരൻ, പൂതന മുതലായ നിരവധി അസുരന്മാരെ നിഗ്രഹം അവിടത്തേക്ക് ഒരു വിനോദം മാത്രമായിരുന്നു. അത് ഞാൻ പറഞ്ഞത് ഇതൊക്കെ ലീലകളാണ്. ഭഗവാൻ ഇതൊക്കെ ആസ്വദിക്കുകയാണ്. ഭഗവാന്റെ വീരരസം ആസ്വദിക്കുകയാണ് ഓരോന്നും. യുദ്ധം അല്ലെങ്കിൽ ഭഗവാൻ ഓരോരുത്തർ വധിക്കുമ്പോൾ ഒരു ആസ്വാദനം ഉണ്ട്. അത് ഇപ്പൊ വാത്സല്യ രസമല്ല മാധുര്യരസം, മാധുര്യരസമല്ല ദാസ്യരസം, ഒക്കെ വ്യത്യാസമാണ്. അപ്പൊ ഓരോ രസങ്ങളും ഭഗവാൻ, അതിന് അഖില രസാമൂർത്തി എന്ന് പറഞ്ഞ എല്ലാ രസങ്ങളുടെ മൂർത്തി. ഭഗവാൻ എല്ലാ രസങ്ങളും ആസ്വദിക്കും. അപ്പൊ ഇവിടെയും ഭഗവാൻ ആസ്വദിച്ചിരുന്നു. അതിന് വിനോദം മാത്രമായിരുന്നു എന്ന് പറയുന്നത്. വൃന്ദാവന ഗ്രാമത്തിൽ സ്വന്തം മാതാവ്, സഹോദരൻ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ആനന്ദിച്ചും നവനീത ചോരണം, വെണ്ണ മോഷ്ടിക്കൽ എന്ന കുസൃതിയിൽ ഏർപ്പെട്ടും ഭഗവാൻ ക്രീഡിച്ചു. അപ്പൊ എല്ലാതും ആ വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് സുഹൃത്തുക്കളായിട്ട് സാഖ്യരസത്തില്, അതേപോലെ തന്നെ ബാക്കിയുള്ള മാധുര്യരസത്തിൽ, ഇങ്ങനെ എല്ലാ രീതിയിലും ഭഗവാൻ എന്താണ് കുസൃതികൾ ഏർപ്പെട്ട് ഭഗവാൻ ക്രീഡിക്കുക ചെയ്യുന്നത്. മീൻസ് അത് എൻജോയ് ചെയ്യാണ് ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഓരോ പൊസിഷൻ എൻജോയ് ചെയ്യണമെങ്കിൽ, ഇപ്പൊ നമുക്കറിയാം ഒരു കോളേജ് കാലഘട്ടത്തിലെ സമയമാണെങ്കിൽ അതേ കോളേജ് കാലത്തിന്റെ ഏജിൽ നമ്മൾ വന്നാലോ നമുക്ക് കോളേജ് കാലഘട്ടം എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ. നമ്മൾ ഏജ്ഡ് ആയിട്ട് വരുമ്പോ അതിന്റെ ഇതുണ്ട്. എല്ലാത്തിലും ആ ഭാവത്തിൽ നമ്മൾ ഇറങ്ങണം. അതാണ് ഭഗവാൻ ചെയ്തിട്ടുള്ളത്. ആ സമയം എന്താണ്, ആ ഭാവത്തിൽ ഭഗവാൻ ഇറങ്ങണ. അതേപോലെ തന്നെ നമ്മൾ പറയല്ലേ കൊച്ചുകുട്ടികൾ കൂടെ നമ്മൾ കൊച്ചുകുട്ടിയാവണമെന്ന് പറയും, ജനറൽ ആയിട്ട് പറഞ്ഞു. അത് തന്നെയാണ് ഭഗവാൻ ചെയ്തിട്ടുള്ളത്. വൃന്ദാവനത്തിൽ വെച്ച് അദ്ദേഹം നിർവഹിച്ച ലീലകളെല്ലാം തന്റെ സഹചാരികൾ രസിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ എന്താണ്, സ്വയമായിട്ട് സന്തോഷിക്കും, കൂടാതെ തന്റെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ തന്റെ ഭക്തന്മാരെയും കൂടി ആനന്ദിപ്പിക്കും. അതാണ് ഭഗവാന്റെ പ്രത്യേകത. ഒറ്റയ്ക്കല്ല ചെയ്യാൻ. അതിനെന്ന് പറഞ്ഞു ഋഷികേശൻ. ഭഗവാൻ സന്തോഷിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളും, എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാൻ സന്തോഷിക്കുമ്പോൾ, ഭഗവാൻ അതീന്ദ്രിയാവസ്ഥയിലേക്ക് കടക്കുമ്പോൾ ആ ഭക്തനും ഓട്ടോമാറ്റിക്കായിട്ട് അതീന്ദ്രിയാവസ്ഥ അനുഭവപ്പെടും. ഇത്തരം ലീലകൾ സൃഷ്ടിച്ച്
സൂക്ഷ്മ ഹഠയോഗ അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെയും തന്നിൽ ആകർഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അപ്പൊ ഭഗവാൻ ഈ ലീലകളൊക്കെ ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മം അത് മാത്രമേ ഉള്ളൂ, ഭഗവാന് രൂപമില്ല, അതൊരു ശക്തി മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നാം പറഞ്ഞില്ല. അടുത്ത സെക്ഷൻ ജ്ഞാന സെക്ഷനിലേക്ക് കടക്കുന്ന വ്യക്തികളെ അവരെ തന്നിൽ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇതിന്റെ മുകളില് ഞാനുണ്ട്, എന്തെന്ന് പറയാ, കർട്ടന്റെ പിറകിൽ ഞാനാണെന്ന് ഇടക്കിട്ട് ഭഗവാൻ ഒന്ന് കാണിച്ചു കൊടുക്കാൻ ഈ സംഭവങ്ങളല്ലാതെ. ഭഗവാന്റെ ലീലകൾ എന്ന് പറയുന്നത് പിറകിൽ ഞാനാണ് എന്ന്, നമ്മൾ ഫ്രണ്ടിലുള്ള കാര്യമല്ല, ഞാൻ പിറകിലുണ്ട്, ഇന്ദ്രജാലക്കാരനാണ് നമ്മറില്ലേ, അതാണ് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്. ആ ലീലകളിൽ കൂടെ ഊഹബോഹക്കാരെയും ഹഠയോഗം എന്ന അഭ്യാസ സമ്പ്രദായത്തിലൂടെ നിരപേക്ഷ സത്യം കണ്ടെത്തുന്നവരെയും, നിങ്ങൾക്ക് എത്ര ലാസ്റ്റ് അന്വേഷിച്ച് നടന്നാലും ലാസ്റ്റ് നിങ്ങൾ എന്നിൽ എത്തും എന്നിടക്കിയിട്ട് ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ് തൻ്റെ ഈ ലീലകളിലൂടെ. കാരണം നിങ്ങൾ ചിന്തിക്കുന്നതല്ല ഞാൻ. അപ്പൊ അവരുടെ ചിന്താഗതി എന്താണ്? ഓരോരുത്തർക്കും ഓരോ ചിന്താഗതി ആയിരിക്കും. അവർ സ്വരൂപിച്ച ജ്ഞാനത്തിന്റെ അനുസരിച്ച് അവർക്ക് ഓരോ ചിന്തകളായിട്ട് മാറും. അവർ ചിലപ്പോ എന്താ പറയും, ഹഠയോഗത്തിലേക്ക് കടക്കും, ചിലർ എന്താണ് ജ്ഞാനയോഗത്തിലേക്ക് കടക്കും, പല ഘട്ടത്തിലേക്കും അവർക്ക് കടക്കാം. പക്ഷെ ഇതിന്റെ പിറകിൽ ഞാനുണ്ടെന്ന് ഭഗവാൻ കാണിച്ചു കൊടുക്കാണ് ഈ ലീലകളിലൂടെ. സുഖദേവ ഗോസ്വാമി ഭാഗവതത്തിൽ പറയുന്നു, ഇതം സദാ ബ്രഹ്മ സുഖാനുഭൂത്യ ദാസം ഗദാന പരദൈവദേന സാഗം വിജ്രഹു കൃതപുണ്യ വിജ്ഞ. ജ്ഞാനികളിൽ ആനന്ദമായ അവ്യക്തിഗത ബ്രഹ്മമായും ഭക്തന്മാരിൽ പരമപുരുഷനായും ലൗകിക ജനങ്ങളിൽ സാധാരണ മനുഷ്യനായും കരുതുന്ന പരമദൈവത്വം പുരുഷൻ നിരവധി ജന്മം കൊണ്ട് ആർജിച്ച പുണ്യത്താൽ ഈ അവസ്ഥയിലെത്തി ഇടയബാലന്മാരോടൊപ്പം കേളികളാടുന്നു. ഭഗവാൻ അതാണ്. നമ്മൾ ഭഗവാനോട് എങ്ങനെയാണോ ഭഗവാൻ നമ്മൾ അതേപോലെ തന്നെ നമ്മളോടും അതേപോലെ ആയിരിക്കും. അതായത് അതിന് ജ്ഞാനികൾക്ക് എന്നാൽ അവ്യക്തിഗത ബ്രഹ്മമാണ് ആവശ്യം. അപ്പൊ അതിലേക്ക് ആ അവ്യക്തിഗത ബ്രഹ്മമായിട്ട് തന്നെ ഭഗവാൻ പ്രത്യക്ഷനാവും. ഭക്തന്മാരിൽ പരമപുരുഷനാവും. ഭക്തന്മാർക്ക് ഇഷ്ടം ഭഗവാനെ സേവിക്കാൻ, അപ്പൊ ഭഗവാൻ പരമപുരുഷനായിട്ട് വരും. ലൗകിക ജനങ്ങളിൽ സാധാരണ മനുഷ്യർക്ക് സാധാരണ മനുഷ്യനാവും. അതാണ്. പിന്നെ നിരവധി ജന്മം കൊണ്ട് ആർജിച്ച പുണ്യത്താൽ, അതിന് ഗോപന്മാരെ അല്ല ബാലന്മാരെ, അവർക്ക് എന്താണ്, അവരെ കൂടെ ഭഗവാൻ കളിക്കും. അപ്പൊ നമുക്ക് എന്താണ് ആഗ്രഹം, അതിനനുസരിച്ച് ഭഗവാൻ നമ്മളെടുത്തേക്ക് വരാണ് ചെയ്യുന്നത്. ഭഗവാന്റെ കാര്യം, ബാക്കിയുള്ള ഭൗതിക കാര്യമൊക്കെ വിട്ടിട്ടോ നമ്മൾ ആത്മീയ കാര്യം മാത്രമാണ് സംസാരിക്കുന്നത്. അതിൽ വരുമ്പോള് നമ്മൾ ഓരോരുത്തരും എന്താണ് ആഗ്രഹിക്കുന്നത് അതായിട്ട് ഭഗവാൻ വരും. വാത്സല്യരസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ പുത്രനായിട്ട് വരും. നമുക്ക് മാതിരസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ രീതിയിൽ വരും. ദാസ്യരസമാണ് നമുക്ക് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തന്റെ ആഗ്രഹമാണ്. ഭക്തനാണ് ഹനുമാൻ സ്വാമിനെ പെട്ടെന്ന് മനസ്സിലാക്കണം. ഭക്തൻ ഹനുമാൻ സ്വാമിക്ക് ഒരിക്കലും ഭഗവാന്റെ സുഹൃത്തായിട്ട് കാണാൻ കഴിയില്ല, അല്ലെ? തൊഴിൽ കൈ വെച്ചിട്ട് നടക്കാൻ പറ്റുമോ? ഇല്ല. അത് ചിന്തിക്കാനേ പറ്റില്ല. അപ്പൊ അതാണ് ഒരു ഭക്തന്റെ ഭാവം. ആ ഭാവത്തിനനുസരിച്ച് ഭഗവാൻ പ്രകടമാവും. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഏത് തരത്തിൽ ജ്ഞാനികളുണ്ടെങ്കിൽ അവർക്ക് അതേ രീതിയിൽ കൊടുക്കും. വേറെ പിന്നെ എന്തുകൊണ്ടാണ് ജ്ഞാനികള് പിന്നെ ബ്രഹ്മവാദികളുണ്ടെങ്കിൽ അവർക്ക് അതേ രീതിയിൽ കൊടുക്കും. അപ്പൊ അവര് വിചാരിക്കും അതാണ് ഭഗവാൻ, അവിടെ വെച്ച് നിർത്താണ് അവർക്ക് കിട്ടേണ്ടത് കിട്ടി. ഇപ്പൊ നമ്മള് ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ സിമ്പിളായിട്ട് ഹോട്ടലിൽ പോകണമെന്ന് വെച്ചാൽ, അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് ചിലപ്പോൾ ഇഡ്ഡലിയും സാമ്പാറായിരിക്കും. അവിടെ ചെന്ന് ഇഡ്ഡലിയും സാമ്പാറും കിട്ടും, നമ്മൾ ഹാപ്പിയായി. മനസ്സിലായ? ചിലരെടുത്തും വന്നിട്ട് വേറെ എന്തെങ്കിലും ഡിമാൻഡ് ചെയ്യും, അവന് ഹാപ്പിയായി. മനസ്സിലായേ? ആ ഹോട്ടലിൽ എല്ലാതും ഉണ്ട്. മനസ്സിലായി? എല്ലാ വെറൈറ്റി അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഓർഡർ അനുസരിച്ച് നമുക്ക് കിട്ടുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഓർഡർ ചെയ്യണം, നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് കിട്ടണം. പക്ഷെ ഇതിന്റെ പുറകിൽ എന്താണ്, എല്ലാതും തരുന്ന ഒരു വ്യക്തി അവിടെ ഉണ്ട്. ആ വ്യക്തിയാണ് പരമപുരുഷൻ. അതറിയുന്നവരുണ്ട്. അതാണ് പറഞ്ഞത്, അവിടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഫുഡ് ഉണ്ടാവും ചിലപ്പോ. അപ്പൊ ആ വ്യക്തി അത് ഡിമാൻഡ് ചെയ്യും. നമ്മൾ ഇഷ്ടമാണ്, എല്ലാതും നമ്മുടെ ചോയ്സ് ആണെന്ന് പറയുന്നത്. ഭഗവാൻ കൃഷ്ണന്റെ ഒരു കാലത്തും വൃന്ദാവന ധാമം വിടുന്നില്ലെന്ന് പറയപ്പെടുന്നതിനാൽ അവിടെ എങ്ങനെയാണ് സൃഷ്ടി വ്യാപാരങ്ങൾ നിർവഹിക്കുന്നതെന്ന് ചോദ്യം ഉദിച്ചേക്കാം. അപ്പൊ ഭഗവാൻ എന്താണ്, ഏത് സമയത്തും വൃന്ദാവനത്തിലാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് സൃഷ്ടികൾ നടക്കാം, ഭൗതിക ലോകത്തിലൊക്കെ എങ്ങനെയാണ് സൃഷ്ടികൾ നടക്കാം എന്നുള്ളൊരു ചോദ്യം ഉണ്ടായേക്കാം. ഇതിന് ഉത്തരം പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ 13-14-18 ഇതിന്റെ ഉത്തരം നൽകുന്നുണ്ട്. പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നു.
പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടുത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ. അപ്പോ ഭഗവാൻ നേരിട്ടല്ല ഇവിടെ വരുന്നത്. ഭഗവാൻ നേരിട്ടല്ല സൃഷ്ടി സംഹാര സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ തന്നെ അംശങ്ങൾ, അതാണ് നമ്മൾ പുരുഷാവതാരങ്ങളല്ലേ, പുരുഷാവതാരങ്ങളിലൂടെയാണ് ഈ ഭൗതിക ലോകത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരം നടക്കുന്നത് അല്ലെ. നമ്മത് പറഞ്ഞിട്ടുണ്ട്. കാരണോദായശായ വിഷ്ണു, ക്ഷീരോദായശായ വിഷ്ണു, ഗർഭോദായശായ വിഷ്ണു. ഓർമ്മയില്ലേ? ഓർമ്മയുണ്ട് അത്? ഓർമ്മയില്ലേ? കാരണോദായശായ വിഷ്ണു, ഗർഭോദായശായ വിഷ്ണു. ഞാൻ ഒരു പ്രാവശ്യം ഒരു നോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വാട്സാപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ല? അപ്പൊ അതാണ്. അപ്പൊ അവിടെ ഭഗവാൻ നേരിട്ടല്ല. ഭഗവാൻ എങ്ങനെ സൃഷ്ടി നടത്തുന്നതിന് ഭഗവാൻ ഇവിടെ വന്നത് സൃഷ്ടിക്കല്ലേ ചെയ്യുന്നത്. ഭഗവാൻ അവിടെ തന്നെ ഇരിക്കും. ഭഗവാന്റെ തന്നെ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവിടത്തെ സമ്പൂർണ്ണ ഭാഗത്താൽ. അപ്പൊ പരമാത്മാവ് ഭഗവാന്റെ തന്നെ പുരുഷാവതാരങ്ങളായ നമ്മളെ വിഷ്ണുവതാരങ്ങളാണ് ഇവിടെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നത് എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. പരമാത്മാവ് എന്നറിയപ്പെടുന്ന സമ്പൂർണ്ണ ഭാഗത്തിൽ ഭഗവാൻ ഭൗതിക സൃഷ്ടിയിലാകമാനം വ്യാപിച്ചിരിക്കുന്നു. പരമാത്മാവ് രൂപത്തിലാണ് ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ ഉള്ളിലുള്ള ജീവാത്മാവ് എന്ന് പറഞ്ഞത്. ഏത് വിഷ്ണുവാണ്? നമ്മുടെ ഉള്ളിൽ എത്ര ആത്മാവുണ്ട്? പരമാത്മാവ്, ജീവാത്മാവ്. ജീവാത്മാവ്. ഈ പരമാത്മാവ് ഏതാണ്? 3 വിഷ്ണുമാരിൽ നാം പറഞ്ഞില്ലേ? ക്ഷീരോദായശ വിഷ്ണു, ഗർഭോദായശ വിഷ്ണു, പിന്നെ ഒരു നമ്മുടെ ഹൃദയത്തിലുള്ള വിഷ്ണു ഏതാണ്? നമ്മുടെ ഹൃദയത്തിനുള്ളിലുള്ള വിഷ്ണു ഏതാ? ക്ഷീരോദായശായ വിഷ്ണു അല്ലെ. നമ്മുടെ ഹൃദയത്തിലുള്ള വിഷ്ണു ക്ഷീരോദായശായ വിഷ്ണുവാണ്. ആ വിഷ്ണുവിനെയാണ് നമ്മൾ പരമാത്മാവ് എന്ന് പറയുന്നത്. മനസ്സിലായി? ഹൃദയത്തിലുള്ള വിഷ്ണുവിനെയാണ് നമ്മള് പരമാത്മാവ് എന്നാണ്. ഈ വിഷ്ണുവിന്റെ രൂപം എന്താണ്? വിഷ്ണുവിന്റെ രൂപം എന്താണ്? ചതുർഭുജ രൂപം അല്ലെ. അപ്പൊ നമ്മളുടെ ഉള്ളിലിരിക്കുന്ന വിഷ്ണുവിന്റെ രൂപം, ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞത് ചതുർഭുജ രൂപം, നാരായണ രൂപമാണ്. മനസ്സിലായി? അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവ് എന്ന അതായത് ക്ഷീരോദായശായ വിഷ്ണുവാണ് എല്ലാവരുടെ ഹൃദയത്തിലുള്ളത്. ജീവൻ എന്ന് പറയുമ്പോ പരമാത്മാവ്. പക്ഷെ ചുറ്റുമുള്ളതോ അത് ഭൗതിക പ്രകൃതിയായി. മനസ്സിലായി? ഭൗതിക പ്രകൃതി എവിടെ നിന്നാ വന്ന്? ഗർഭോദായശായ വിഷ്ണു എന്ന്. മനസ്സിലായി? അങ്ങനെയാണ് നമ്മളത് മനസ്സിലായി. കാരണോദായശായ വിഷ്ണു എന്താണ്? ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു? ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിന് വൈവിധ്യം നൽകുന്നത് ഗർഭോദായശായ വിഷ്ണുവാണ്. മനസ്സിലായി? അതിൽ വൈവിധ്യം നൽകിയിട്ട് അതിനുള്ളിൽ ഓരോ ജീവൻ കൊടുക്കുന്നത് ക്ഷീരോദായശായ വിഷ്ണുവാണ്. 3 പേർക്കും 3 ഡ്യൂട്ടിയാണ്. ഒരാള് ഷേപ്പ് ഉണ്ടാക്കും, ഒരാള് അതിൽ വൈവിധ്യം കൊടുക്കും. നമ്മൾ പറയും ഒരു വീടിന്റെ സ്ട്രക്ചർ ഉണ്ടാക്കും അല്ലെ. പിന്നെ എന്ത് ചെയ്യും? ആ വീട് നന്നായിട്ട് പെയിന്റ് ഒക്കെ ചെയ്ത് നല്ല ഷേപ്പ് ആക്കും. നല്ല വീട് കണ്ടതുപോലെ ആക്കിയിടും അല്ലെ. അത് രണ്ടാമത്തെ ആള്. പെയിന്റേഴ്സും മറ്റുള്ള കാര്യങ്ങളും ഇന്റീരിയർ ഡെക്കറേറ്റേഴ്സ് ഒക്കെ അത് ചെയ്തെടുക്കുക അല്ലെ. ആദ്യത്തെ ആൾ എഞ്ചിനീയർ എന്താണ്? സിമ്പിൾ ആയിട്ട് ആ സ്ട്രക്ചർ സിമെന്റ് കൊണ്ട് ഉണ്ടാക്കിയാണ്ട് വെക്കും. അതിന്റെ ഉള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ വേറെ പണിക്കാരാ ചെയ്യണത് അല്ലെ എന്നത് പറഞ്ഞ പോലെ. 3ാമത്തെ ആൾക്കാർ എന്താണ്? നമ്മൾ കയറി അവിടെ ഇരിക്കും, നമ്മൾ താമസം തുടങ്ങും. അതാണ് പരമാത്മാവ്. മനസ്സിലായില്ലേ? ഇതാണ് അവസ്ഥ. ഇതിന് 3 സംഗതികൾ പറഞ്ഞു വരുന്നത്. ഭൗതിക സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയിൽ അദ്ദേഹത്തിന് സ്വന്തമായി യാതൊന്നും ചെയ്യാനില്ലെങ്കിലും അവിടുന്ന് തന്റെ പരമാത്മാവിഷ്കാരത്തിലൂടെ ഇക്കാര്യങ്ങളൊക്കെയും നിമിത്തമായി തീരുകയാണ്. അപ്പൊ എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതെല്ലാതും ചെയ്യേണ്ടത് ആരാണ്? ഭഗവാന്റെ തന്നെ പരമാത്മ രൂപത്തിലുള്ള വിഷ്ണുമാര് അല്ലെങ്കിൽ നമ്മള് പുരുഷാവതാരങ്ങളാണ് ഇതെല്ലാതും ചെയ്യുന്നത്. സൃഷ്ടി, സ്ഥിതി, സംഹാരം. അതിലെ പരമാത്മാവ് എന്ന് പറയുമ്പോൾ ക്ഷീരോദായശായ വിഷ്ണുവാണ്. നമ്മൾ അത് ഞാൻ പറഞ്ഞത്, ഞാൻ അതിനാ ഗ്രൂപ്പിൽ വിട്ടത്. ഈ ക്ഷീരോദായശായ വിഷ്ണു എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ ഗർഭോദായശായി എന്ന് പറയുമ്പോ ജലം, അതാണ് ഉദ്ദേശിക്കണം. ഗർഭോദായശായി എന്ന് പറയുമ്പോ ജലം, സമുദ്രം എന്നുള്ള മീനിങ് ആണ്. എല്ലാത്തിനും ക്ഷീര ഉദകശായി, ഗർഭോദകശായി, കാരണ ഉദകശായി എന്നാ പറയുന്നത്.
അപ്പൊ ആദ്യം കാരണജലം. ആ ജലത്തില് ആദ്യം വേറെ കടല്, നമ്മൾ കണ്ണടച്ച് ചിന്തിക്കുമ്പോ കംപ്ലീറ്റ് കടലാണ്. ആ കടലിൽ കുറെ ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ കിടക്കണം. മനസ്സിലായ? ഇത് മനസ്സിലാവുന്നുണ്ടാ? നമ്മള് വെറുതെ ബ്ലാങ്ക് ആയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു വലിയൊരു കടൽ ആദ്യം ചിന്തിക്കാം. ആ കടലില് കുറെ ബോളുകൾ ഇട്ടിരിക്കണം. മനസ്സിലായ? ഒരു കുളത്തില് കുറെ ബോളുകൾ ഇങ്ങനെ ഇട്ടിരിക്കണം. അതാണ് ബ്രഹ്മാണ്ടങ്ങൾ. അതാണ് ഫസ്റ്റ് വരുന്നത് കാരണോദായ വിഷ്ണു. അപ്പൊ കാരണോദായ ജലമുണ്ട്. ആ കാരണോദായ സമുദ്രത്തിൽ ആ കുളത്തില് കുറെ ബോളുകൾ ഇട്ടിരിക്കും. ഇനി ഈ ബോളിന്റെ ഉള്ളിലത്തെ കാര്യമാണ് ഗർഭോദയ വിഷ്ണു ചെയ്യുന്നത്. പിന്നെ ഒരു ബോളിന്റെ ഉള്ളിലേക്ക് ഗർഭോദയ വിഷ്ണു കയറി. മനസ്സിലായി? അപ്പൊ അവിടെ എന്താണ്, ആ ബോള് ബ്ലാങ്ക് ആണ്, ഫുള്ള് ഉള്ളിലൊന്നുമില്ല. അതിന്റെ ഉള്ളിൽ കയറിയിട്ട് അതിന്റെ ഉള്ളില് സമുദ്രം. മനസ്സിലായ? ആ സമുദ്രത്തിൽ അപ്പൊ അതിന്റെ ഉള്ളില് ഗർഭോദയ വിഷ്ണു വസിക്കുകയാണ്. അതിൽ നിന്നാണ് നമുക്കറിയാം ഗർഭോദയ വിഷ്ണുവിനാണ് ബ്രഹ്മാവ് ഉണ്ടാവുന്നത്, നാഭിയിൽ നിന്ന്. മനസ്സിലായ? അവിടെ നിന്ന് അപ്പൊ സൃഷ്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴാണ് ആ വീടിന്റെ ഉള്ളിൽ കയറി, ആ ഗോളിന്റെ ഉള്ളിൽ കയറി, ഒരു ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ കയറി ആ ബ്രഹ്മാണ്ടത്തിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ സ്ഥിതി സംഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ പ്രോസസ്സ് 3 പേർക്ക് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു. വിഷ്ണുവിനും ശിവനും അതേപോലെ തന്നെ ബ്രഹ്മാവിനും. അവരത് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇത് നോക്കി നടത്താൻ ഒരാൾ വേണം. അത് ഭഗവാന്റെ തന്നെ കൺട്രോളുള്ള ആളാണ് പരമാത്മാ രൂപത്തിൽ ക്ഷീരോദയ വിഷ്ണു. ഈ ബ്രഹ്മാണ്ടത്തിന് ഈ ഗോളിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് പറഞ്ഞില്ലേ, ഒരു ഗോളാണ്. ആ ഗോളിന്റെ ഉള്ളിൽ ആരിയിരിക്കുന്നത് ഗർഭോദയ ഇരുന്നിട്ട് സൃഷ്ടികൾ നടത്തണം. അത് ബ്രഹ്മാവ് സൃഷ്ടികൾ ചെയ്യുന്നു. ഇതിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് വെള്ളമാണ്, പകുതി വെള്ളമാണ്. അപ്പൊ അതില് ഒരു സൈഡില് അവിടെ എന്താണ് ക്ഷീരോദയ വിഷ്ണു ഇരിക്കുന്നുണ്ട്. ക്ഷീരോദയ വിഷ്ണു ശ്വേതദ്വീപില് ഇങ്ങനെ 7 ദ്വീപ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു എന്താണ് ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളില് ആര് ഗർഭോദയ വിഷ്ണു. മനസ്സിലായ? ഗർഭോദയ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ഏതാ ബ്രഹ്മാവ് വരുന്നത്. അത് നാഭിയിലാണ് ഈ ബ്രഹ്മാണ്ടങ്ങൾ നമ്മളെ 14 ലോകം നിൽക്കുന്നത്. ഇതിന്ന് അപ്പൊ ലൈൻ ഉണ്ടല്ലോ മുകളിലേക്ക് ഇങ്ങനെ പോണ നാഭി എന്നുള്ള ഇതുണ്ടല്ലോ, എന്താ പറയാ, താമര ഇത് തണ്ട്. ആ തണ്ടിന്റെ ഉള്ളിലാണ് ഈ 14 ലോകങ്ങൾ. അതിൽ ഏറ്റവും ഉയർന്ന ലോകമാണ് സത്യലോകം. അവിടെയാണ് ബ്രഹ്മാവ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലം ബ്ലാങ്ക് ആണല്ലോ, സമുദ്രമാണല്ലോ. ആ സമുദ്രത്തില് ഒരു സ്ഥലത്ത് ആരിയിരിക്കുന്നത് ശ്വേതദ്വീപ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ദ്വീപാണ്, പല ദ്വീപുണ്ട്, 7 ദ്വീപ്. ഇതിന്റെ ഉള്ളിൽ തന്നെ 7 ദ്വീപ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിന് ഓരോ ദ്വീപിനും ഒരു പേരൊക്കെ ഉണ്ട്. അതിന് ഒരു ദ്വീപിന്റെ ഉള്ളിലാണ് ആരിന് പരമാത്മാ രൂപേണ അല്ലെങ്കിൽ ക്ഷീരോദശ ഇരിക്കുന്നത്. അത് തന്നെ വിഷ്ണുവിന്റെ രൂപത്തിൽ ഇരിക്കുകയാണ്. അപ്പോ ഈ ഭൂമിയിൽ ഈ 7-14 എന്തെങ്കിലും ലോകത്തിൽ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ഗോളത്തിന്റെ ഉള്ളിലാണല്ല, ബ്രഹ്മാവിന്റെ ഉള്ളിലാണ് ഇരിക്കുന്നത് അല്ലേ. ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ ശ്വേത സമുദ്രത്തിന്റെ അവിടെ ചെന്നിട്ട് ആരോട് ചെറിയ ഈ വിഷ്ണുവിനോട് പറയും. ആര്? ക്ഷീരോദയ വിഷ്ണുവിനോട് പറയും. കാരണം അതിന് പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല. അപ്പൊ വിശേഷങ്ങളൊക്കെ ചെന്ന് പറയും. അപ്പൊ എന്താണ്, ആ വിഷ്ണു ആണ് ഏതാണ് ബാക്കിയുള്ള ഭഗവാനായിട്ട് ലൈവാ. മനസ്സിലായ? ആ വിഷ്ണു ആണ് പിന്നെ എന്താ ചെയ്യേണ്ടെന്നുള്ള ഉപദേശം. ഭഗവാൻ സ്വയം അവതരിക്കണോ, ഭഗവാൻ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ അംശാവതാരം വിട്ടാൽ മതിയോ, അതൊക്കെ ചെയ്യുന്നത് ഈ വിഷ്ണുവിന്റെ നിയന്ത്രണത്തിലാണ്. ഈ വിഷ്ണു ആണ് നിശ്ചയിക്കുന്നത്. അതന്നെ വിഷ്ണു ലോകം എന്ന് പറഞ്ഞാൽ, വിഷ്ണു ലോകം എന്ന് പറയില്ലേ. അപ്പൊ ഈ വിഷ്ണു ലോകം എന്ന് പറഞ്ഞാണ് ക്ഷീരോദയ വിഷ്ണുവിന്റെ സ്ഥലം. അപ്പൊ അവിടെ ചെന്നിട്ടാണ് നമ്മള് ദേവന്മാരെല്ലാം ചെന്നിട്ട് അവിടെ ചെന്നിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ അപ്പൊ പറയുന്നത് ദേവന്റെ ഉള്ളിലേക്ക് ഹൃദയത്തിലേക്ക് അത് കൊടുക്കുന്ന പറയുന്നത്. അതാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത് ഭഗവാനല്ല ഇതൊന്നും ചെയ്യുന്നത്, ഇതെല്ലാം ഇങ്ങനെ വിഷ്ണുമാരാണ് ഇതൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. ക്ലിയർ ആയില്ലേ? അതിൽ സംശയം ഉണ്ടാ? സൃഷ്ടിയില് മനസ്സിലായത്? ഒന്നുകൂടെ പറയണോ? അതായത് ഞാനൊന്നും കൂടെ പറയാം, നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ എന്ന് വെച്ചിട്ടാ. അതായത് നമ്മള് ഹരേ കൃഷ്ണ, അതായത് നമ്മൾ ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങൾ പറയുന്നതില് കാരണോദായി വിഷ്ണു, ഗർഭോദായി വിഷ്ണു, ക്ഷീരോദായി വിഷ്ണു ആണല്ലോ, 3 ആണല്ലോ പറയുന്നത്. അപ്പൊ കാരണോദായി വിഷ്ണു പുറമേ ഉള്ള ഭാഗങ്ങളും ഗർഭോദായി വിഷ്ണു അതായത് ജീവൻ നിലനിൽക്കുന്ന ഇതാണോ ഉദ്ദേശിക്കുന്നത്?
അതൊന്നുകൂടെ പറയാം. അതൊന്ന് അതായത് ആദ്യം വരുന്ന ക്ഷീരോദാശ വിഷ്ണുവാണ് അല്ലെ. ക്ഷീരോദാശ വിഷ്ണുവിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നുമില്ല. ഫസ്റ്റ് വരുന്ന കാരണോദാശ വിഷ്ണു. കാരണോദാശ വിഷ്ണു എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതായത് കാരണ സമുദ്രത്തിൽ വസിക്കുകയാണ്. നമ്മൾ നോക്കാം, വെറുതെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സമുദ്രം അല്ലെങ്കിൽ ഒരു കുളം സമ്പള് അവിടെ നിൽക്കാണ്, അവിടെ കെടുക്കാണ് ഭഗവാൻ കാരണോദാശായ വിഷ്ണുവായിട്ട്. എന്നിട്ട് എന്താണ്, ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ഓരോ രോമകൂപങ്ങളിൽ നിന്ന് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതായത് കുളത്തിൽ നിറയെ ബോളുകൾ നിറയും. മനസ്സിലായില്ലേ? ഒരു കുളത്തില് ബോളുകൾ നിറയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു വിഷ്ണുവാണ് ഗർഭോദാശായ വിഷ്ണു. ആ ഗർഭോദാശായ വിഷ്ണു എന്താ ചെയ്യുന്നത്, ഈ ഒരു ബോളിന്റെ ഉള്ളിലേക്ക് കയറും ഗർഭോദാശായ വിഷ്ണു. മനസ്സിലായ? കുറെ ബോളുകളുണ്ട്, എല്ലാ ബോളിന്റെ ഉള്ളിലും കയറും. കുറെ ബോളുണ്ടല്ല, എല്ലാ ബോളിന്റെ ഉള്ളിലും കയറും. അപ്പൊ അതിൻ്റെ ഉള്ളിൽ പെട്ട അത് അണ്ടം, ബ്രഹ്മാണ്ടം ഉണ്ട, ഒരു ഗോള് രൂപത്തിൽ തന്നെയാണ്. ആ ബ്രഹ്മാണ്ടത്തിനുള്ളില് ഒരു ബ്രഹ്മാണ്ടത്തിനുള്ളിൽ ഗർഭോദാശായ വിഷ്ണു ചെയ്തിട്ട് അവിടുത്തെ ഇപ്പൊ ഗോളായിട്ടുള്ളൂ. അതിലെന്താണ്, മരങ്ങൾ വേണം, ചെടികൾ വേണം, അതിൻ്റെ ഉള്ള പ്രകൃതിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വേണം. ഇതെല്ലാതും ചെയ്തു കൊടുക്കുന്നത് ആരാണ്? ഗർഭോദാശായ വിഷ്ണുവാണ്. അവിടെ ചെന്നിട്ട് ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നത് ആരാണ്? ഗർഭോദാശായ വിഷ്ണുവാണ്. ഈ 14 ലോകങ്ങൾ സൃഷ്ടിക്കുന്നത് ആരാണ്? ഗർഭോദാശായ വിഷ്ണുവാണ്. ഗർഭോദാശ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് എന്താണ്, താമര തണ്ടിൽ കൂടെ ഏറ്റവും മുകളിൽ താമര വരണം. അവിടെയാണ് ആരിയിരിക്കുന്നത്? താമരയിലാണ് ആരിയിരിക്കുന്നത്? ബ്രഹ്മാവിരിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവ് സൃഷ്ടി സ്റ്റാർട്ടാണ്. അപ്പൊ ഈ തണ്ടിന്റെ ഉള്ളിലാണ് 14 ലോകം. അപ്പൊ നമ്മൾ ഈ തണ്ടിന്റെ ഉള്ളിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, അടുത്ത അപ്പൊ എന്താണ്, ഇതില് സമുദ്രമാണ്. ഈ ഗോളിന്റെ ഉള്ളിൽ ബ്ലാങ്ക് ആണ്, അതില് വെള്ളം തന്നെയാണ് എടുക്കുന്നത്. പുറത്തും വെള്ളം, അകത്തും വെള്ളം. മനസ്സിലായില്ലേ? പുറത്ത് കടല്, ആ കടലിലുള്ള ഒരു ബോള്, അതിന്റെ ഉള്ളിലും വെള്ളം. മനസ്സിലായേ? ആ വെള്ളത്തിന്റെ ഒരു സൈഡ് കുറെ കരകൾ ഉണ്ടായില്ലേ, കുറെ 7 ദ്വീപുകൾ ഉണ്ടെന്ന് പറയുന്നത്. അതിൽ ഒരു ദ്വീപിന്റെ പേരാണ് ശ്വേതദ്വീപ്. ആ ശ്വേതദ്വീപിൽ ചെന്നിട്ട് അവിടെയാണ് ആരിയിരിക്കുന്നത്? വിഷ്ണു, അതായത് ക്ഷീരോദശായ വിഷ്ണു ഇരിക്കുന്നത്. ആ ക്ഷീരോദശായ വിഷ്ണുവിന് ചെയ്യുന്നത് ഇങ്ങനെയല്ല, മരങ്ങൾ ഉണ്ടാക്കി, ചെടികൾ ഉണ്ടാക്കി, ഇത് എല്ലാത്തിനും ഉണ്ടാക്കി. ഇവർക്കൊക്കെ ജീവൻ വേണമല്ല. ആ ജീവൻ കൊടുക്കുന്നത് ആരാണ്? ഈ ക്ഷീരോദശായ വിഷ്ണു. അതായത് ക്ഷീരോദശായ വിഷ്ണുവിനെ തന്നെയാണ് പരമാത്മാവ് എന്ന് പറഞ്ഞത്. ആ ക്ഷീരോദശായ വിഷ്ണു എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ജീവൻ കൊടുക്കും. അപ്പൊ നമുക്ക് ആക്ഷൻ സ്റ്റാർട്ടായി. കാരണം എന്താണ്, നമുക്ക് ശരീരമായി, നമ്മളുടെ ഉള്ളിൽ എനർജിയും കിട്ടി. അപ്പൊ പിന്നെ സ്റ്റാർട്ടായി, പിന്നെ ആക്ഷൻ തുടങ്ങി നമ്മൾ. അങ്ങനെ ആക്ഷൻ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇവിടെ പ്രശ്നങ്ങളായി തുടങ്ങുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ സമീപിക്കും. ദേവന്മാരെന്ത് ചെയ്യും? ബ്രഹ്മാവിനെ സമീപിക്കും. പിന്നെ ഇവരെല്ലാവരോടും പോയിട്ട് ഈ ശേബദ്വീപിന്റെ അവിടെ ചെന്നിട്ട് ആരോട് പറയും? ഈ പരമാത്മാവായ ക്ഷീരോദാശായ വിഷ്ണുവോട് പറയും. ഇന്ന പ്രോബ്ലംസ്, ഇന്ന പ്രശ്നമാക്കണം, ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവിടുന്ന് പറയും. അപ്പോൾ ക്ഷീരോദാശായ വിഷ്ണു പറയും, ചില സമയത്ത് ലീലാവതാരങ്ങൾ വരും, ചില സമയത്ത് ഗുണാവതാരങ്ങൾ വരും. ചില സമയത്ത് ഭഗവാൻ സ്വയം തന്നെ ഇറങ്ങി വരും. ആ സ്വയം ഇറങ്ങി വരുന്നതാണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ അതിന് പറഞ്ഞത് അങ്ങനെ ഇറങ്ങി വന്ന് അത് ഏതാണ് പ്രശ്നം എന്ന് അത് ക്ലിയർ ചെയ്യും. ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാതും ഭഗവാന്റെ ഒരു ശ്വാസത്തിൽ കംപ്ലീറ്റ് ആവാൻ പോയി. ഒരു ശ്വാസം കാരണോദാശായ വിഷ്ണുവിന്റെ ഒരു ശ്വാസത്തിൽ കംപ്ലീറ്റ് ക്ലോസ് ആവും. ഇത്രയും ബ്രഹ്മാണ്ടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കുളത്തിൽ ഇങ്ങനെ കിടക്കണ, ഒരു സെക്കൻഡ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ക്ലോസ്. അപ്പൊ ഒരു സമുദ്രം, ആ സമുദ്രത്തിൽ കുറെ ബോളുകൾ, ആ ബോളിന്റെ ഉള്ളിലാണ് നമ്മളെല്ലാവരും. അതാണ് ഒരു ബ്രഹ്മാണ്ടം. അതിന്റെ ഉള്ളിലും വെള്ളം തന്നെയാണ്, പകുതി വെള്ളം തന്നെ ആയിരിക്കും. വെള്ളത്തിൽ പൊന്തിക്കെടുക്കാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ആ വെള്ളത്തിൽ പൊന്തിക്കെടുക്കാണ്. മനസ്സിലായി? ആ വെള്ളത്തില് ഈ 14 ലോകങ്ങൾ. അങ്ങനെ അതിന് നമ്മളൊരു പ്ലേറ്റ് ഇട്ടാൽ എങ്ങനെയായിരിക്കും? ആ പ്ലേറ്റ് എന്ന് പറഞ്ഞ ഒരു വെള്ളത്തിൽ പ്ലേറ്റ് ഇട്ട പോലെയാണ് നമ്മൾ ഈ 14 ലോകങ്ങൾ. എന്നിട്ട് അതിൽ ഏറ്റവും ഉയർന്ന ലോകമാണ് ബ്രഹ്മലോകം. പിന്നെ ഈ ഗോളിന്റെ ഉള്ളിലുള്ള വെള്ളം, സമുദ്രം. ആ സമുദ്രത്തിന്റെ പല ദ്വീപുകളുണ്ട്. അതിലൊരു ദ്വീപാണ് ശ്വേതദ്വീപ്. ആ ശ്വേതദ്വീപിലാണ് നമ്മൾ ചെന്നിട്ട് ഭഗവാനോട് കാര്യങ്ങൾ പറയുന്നത്. ഇവിടുത്തെ വിഷമവും സന്തോഷവും ദുഃഖമൊക്കെ ചെന്ന് അവിടെ പറയും. അവിടെയാണ്, അതാണ് ചെയ്യുന്നത്.
അവിടെ നിന്നാണ് പിന്നെ കാര്യങ്ങൾ. പിന്നെ ഇതിന്റെ ഉള്ളിൽ കുറെ ദേവന്മാരുണ്ട്, പലർക്കും പല ഡ്യൂട്ടീസ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതാണ് ഇപ്പൊ സൃഷ്ടിക്ക് ബ്രഹ്മാവിന് കൊടുത്ത്, സ്ഥിതി എന്ന് പറയുമ്പോ പരമാത്മാ രൂപത്തില് ഭഗവാൻ ചെയ്യുന്നുണ്ട്, സംഹാരം എന്ന് പറയുമ്പോ അത് ആർക്ക് കൊടുത്തു? മഹാദേവന് കൊടുത്തു. പിന്നെ ദുർഗാദേവി ഉണ്ട്, ഇവർക്കൊക്കെ പല പല ഡ്യൂട്ടീസും കൊടുത്തിരിക്കും. അതായത് ബ്രഹ്മാണ്ടത്തെ സംരക്ഷിക്കണം. അതേപോലെ തന്നെ അടുത്ത ബ്രഹ്മാണ്ടം, അവിടുത്തെ നിയമങ്ങളും അവിടത്തൊക്കെ വ്യത്യാസമായിരിക്കും, അവിടുത്തെ റൂളുകൾ വ്യത്യാസമായിരിക്കും, അവിടുത്തെ പ്രശ്നങ്ങൾ വ്യത്യാസമായിരിക്കും. അതാണ് ഇവിടുത്തെ ബ്രഹ്മാവിന് 4 തലയും അവിടുത്തെ ബ്രഹ്മാവിന് ചിലപ്പോൾ 10 തലയായിരിക്കും, ചിലപ്പോൾ 20 തല എന്ന് പറയും. അവിടുത്തെ റൂളുകൾ വ്യത്യാസമാണ്, അത് മനസ്സിലാക്കാൻ വേണ്ടിയാണത്. അത് കഴിഞ്ഞിട്ട് അതാണ് ഭഗവാൻ ഇതിനൊന്നും ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഈ സമയത്തും എന്താണ് ഫുള്ള് എന്താണ് ആനന്ദത്തിലായിരിക്കും. മനസ്സിലായേ? കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവരാണ് ചെയ്യുന്നത്. ക്ലിയർ ആയില്ലത്? ഓക്കെ. ഈ അങ്ങനെയാണ്. പിന്നെ നമ്മള് ആര്യവർത്തം, ജംബോദ്വീപ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ജംബോദ്വീപ്, ആര്യവർത്തം എന്നൊക്കെ കേട്ടിട്ടില്ല? ഇതൊക്കെ അതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ടിട്ടാണ്. ഓരോ ദ്വീപിനും ഓരോ പേരുകളുണ്ട്. അപ്പൊ അങ്ങനെ 7 സമുദ്രം ഉണ്ടെന്നാണ് എന്റെ പറഞ്ഞു. അപ്പൊ ആ സമുദ്രത്തിന് പേരുകളുണ്ട്, ഇങ്ങനെ വരുന്നത്. അപ്പൊ ഭഗവാൻ ഇതിനൊന്നും ബന്ധമില്ല. ഇതൊക്കെ ചെയ്യുന്നത് ഭഗവാന്റെ പാർഷദർ എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ ഭഗവാന്റെ അംശങ്ങൾ എന്നൊക്കെ പറയാം നമുക്ക്. ഓരോ ജീവസത്തയും ആത്മാവ്, ജീവാത്മാവ് എന്നറിയപ്പെടുന്നു. അതേപോലെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന മുഖ്യ ആത്മാവിനെ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ ജീവാത്മാവും പരമാത്മാവ് മനസ്സിലായില്ലേ? പരമാത്മാവ് നമ്മളെ രൂപത്തിലുണ്ട്, അതായത് ക്ഷീരോദശായ വിഷ്ണു നമ്മുടെ ഉള്ളിലുണ്ട്. ആ ക്ഷീരോദശായ വിഷ്ണു തന്നെയാണ് എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. മനസ്സിലല്ലേ? അവിടെയുണ്ട്, ഇവിടെയുണ്ട്. അവക്തിഗത ബ്രഹ്മാദികൾ ബ്രഹ്മജ്യോതി എന്ന അത്യുജ്വല പ്രഭാപുരത്തെ അന്താളിച്ചു നിൽക്കുന്നു. അതായത് ബ്രഹ്മജ്യോതി മനസ്സിലാക്കിയ വ്യക്തികൾ, ബ്രഹ്മജ്യോതി കാണുന്ന വ്യക്തികൾ എന്താണ്? അവര് ഭഗവാന്റെ ആ രൂപത്തെ കാണുന്നതോടുകൂടി അന്താളിച്ചു നിൽക്കുന്നു. അവരവിടത്തോളം എത്തിയിട്ടുള്ളൂ അല്ലേ? ഇപ്പൊ നമ്മ പറഞ്ഞ പോലെ ഡൽഹിയിലത്തെ വെളിച്ചം കണ്ട അതുപോലെ നിൽക്കണ പോലെ അവിടെ നിൽക്കാണ് അവര്. ഒരാൾക്ക് നിരപേക്ഷ സത്യത്തെ പൂർണ്ണ രൂപത്തിൽ കാണണമെന്നുണ്ടെങ്കിൽ അയാളുടെ 24 ഭൗതിക ഘടകങ്ങളെയും ഉജ്ജ്വല പ്രഭയും അതിവർത്തി ചെല്ലേണ്ടിയിരിക്കുന്നു. നിരപേക്ഷ സത്യത്തെ, ഭഗവാനെ പരിപൂർണമായിട്ട് മനസ്സിലാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭൗതിക ഘടകങ്ങൾ 24 സാഖ്യശാസ്ത്രം ഭഗവത്ഗീത തന്നെ പഠിച്ചിട്ടുണ്ട്. പഞ്ചഭൂതവും പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ആയിട്ട് 24 ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഈ 24 ഘടകങ്ങൾ അതായത് ഭൗതികതയെന്ന് മാറണം. കൂടാതെ ഈ ബ്രഹ്മം അതായത് ഭഗവാന്റെ ഉജ്ജ്വല പ്രകാശവും കഴിഞ്ഞിട്ട് ചെന്നാല് ആദ്യം തന്നെ ഭൗതികത മാറണം. പിന്നെ നമ്മ ആർജിച്ച ആത്മീയതയെ മാറിക്കഴിഞ്ഞാലേ നമ്മള് ഭക്തിയിലേക്ക് കടക്കുള്ളൂ, അല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതായത് ആത്മീയ തലത്തിലും പല സ്റ്റെപ്പുകളുണ്ട്, ഭൗതിക തലത്തിലും പല സ്റ്റെപ്പുകളുണ്ട്. ഭൗതിക തലത്തിൽ ഏറ്റവും താഴ്ന്ന സ്റ്റെപ്പിൽ നിന്ന് ഉയർന്ന് നമ്മള് സാത്വിഗുണത്തിലെത്തും. സാത്വിഗുണത്തിൽ നിന്നാണ് പിന്നെന്താണ് ആത്മീയതയിലേക്ക് കടക്കും. പിന്നെ അവിടെ പല സ്റ്റെപ്പുകൾ കയറി വരുന്നിട്ടാണ് ലാസ്റ്റ് നമ്മൾ ഭഗവാൻ സാക്ഷാത്കാരത്തിലെത്തുന്നത്. അപ്പൊ നമ്മൾ ഭൗതികത്തിൽ തന്നെ വളരെ താഴ്ന്ന തട്ടിലാണ്. അതിന്ന് ഉയരണം, പിന്നെ അവിടെ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറണം, പിന്നെ അവിടെ നിന്ന് ഉയരണം. അങ്ങനെയാണ് അതിന്റെ സ്റ്റെപ്പുകൾ പോണത്. ഇനി ഹിരണ്മയ പാത്രത്തെ നീക്കി പരംപുരുഷനെ ദർശിച്ചാൽ മാത്രമേ നിരപേക്ഷ സത്യത്തിൽ പൂർണ്ണ സാക്ഷാത്കാരം സാധ്യമാകൂ. അപ്പൊ ഭഗവാനെ പൂർണ്ണമായിട്ട് ദർശിക്കണമെങ്കിൽ എന്താണ്? ഭഗവാന്റെ ഉജ്ജ്വല പ്രകാശം മാറ്റണം. അത് ഭഗവാൻ ആർക്ക് കാണിച്ചു കൊടുക്കുള്ളൂ? ഭക്തന് മാത്രം കാണിച്ചു കൊടുക്കുള്ളൂ തന്റെ രൂപം അല്ലെ? അല്ലാണ്ട് ഹിരണ്യകശിപ്പിനോ ഹിരണ്യാക്ഷനോ തന്റെ രൂപം കാണിച്ചു കൊടുക്കൂല. ആർക്ക് കാണിച്ചു കൊടുക്കുള്ളൂ? പ്രഹ്ലാദ് മഹാരാജന് കാണിച്ചു കൊടുക്കുള്ളൂ അല്ലെ? പ്രഹ്ലാദ് മഹാരാജന് വേണ്ടി കാണിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് അത് കാണാം, അത്രേ ഉള്ളൂ. അതേപോലെ ഭക്തന് മാത്രമേ അത് സാധ്യമാകൂ എന്ന് പറഞ്ഞത്. പുരുഷാവതാരം എന്നത് മൊത്തത്തിൽ വിളിക്കുന്ന 3 വിഷ്ണു തത്വങ്ങൾ. അപ്പൊ നമ്മൾ പല അവതാരങ്ങളെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? മന്വന്തര അവതാരം, ലീലാവതാരം, ഗുണാവതാരം, പുരുഷാവതാരം, ശക്തിവേശ അവതാരം, പിന്നെ മന്വന്തരം, അങ്ങനെ യുഗാവതാരങ്ങൾ, അങ്ങനെ പല ടൈപ്പ് അവതാരങ്ങൾ. അതിൽ വരുന്ന ഒരു ടൈപ്പാണ് പുരുഷാവതാരം. അപ്പൊ പുരുഷാവതാരത്തിൽ വരുന്നതാണ് ഈ 3 തരം വിഷ്ണുമാർ. ഇപ്പൊ നമ്മൾ പറഞ്ഞത്, ഇപ്പൊ നമുക്ക് സബ്ജക്ട് ക്ലിയർ ആയില്ല. വിഷ്ണു അതായത് മഹാവിഷ്ണു, ഈ കാരണോദാശായ വിഷ്ണുവിനെ തന്നെയാണ് മഹാവിഷ്ണു എന്ന് പറഞ്ഞത്. അതായത് ഫസ്റ്റ് വിഷ്ണു, ആ ഫസ്റ്റ് വിഷ്ണു മഹാവിഷ്ണു അല്ലെങ്കിൽ കാരണോദാശായ വിഷ്ണു. പിന്നെ ഗർഭോദാശായ വിഷ്ണു, ക്ഷീരോദാശായ വിഷ്ണു. ഈ ക്ഷീരോദാശായ വിഷ്ണുവിനെ തന്നെയാണ് പരമാത്മാവ് എന്നും പറയുന്നത്. പരമാത്മാവ് ഭാവം, പരമാത്മാവ് ഭാവം ക്ഷീരോദാശായ വിഷ്ണുവാണ്. ഈ പ്രപഞ്ചത്തിലുള്ള വിഷ്ണു തത്വം, നമ്മുടെ പ്രപഞ്ചത്തിലുള്ള വിഷ്ണു തത്വം. അതാണ് ആ വിഷ്ണുവിന് നമുക്ക് എല്ലാവർക്കും എന്ത് തരുന്നത്? ജീവൻ തരുന്നത്, നമ്മളെ നിലനിർത്തുന്നു. അതാണ് വിഷ്ണു.
ഗർഭോദാശയായ വിഷ്ണുവാണ് നമ്മൾ ആദ്യം നിന്നാണ് ശരിക്കും ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെടുന്നത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ എന്നീ പ്രപഞ്ചത്തിന് 3 അതിദേവകളും വിഷ്ണുവും സർവ്വജീവജാലയും അന്തർഗതനായ പരമാത്മാവും ക്ഷീരോദാശയായ വിഷ്ണുവാണ്. അപ്പൊ നമ്മ അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളിലും അന്തർഗതനായ ഉള്ളിലുള്ളത് ആരാണ്? ക്ഷീരോദാശയായ വിഷ്ണുവാണ്. കാരണ സംവിധത്തിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണു കാരണോദാശയായ വിഷ്ണു. ആദ്യത്തെ ഫസ്റ്റ് കടല് കാരണോദാശയായ വിഷ്ണു. പിന്നെ ആ കാരണോദാശയായ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ കാരണ സമുദ്രം ഉണ്ടല്ല, ആ കാരണ സമുദ്രം പൊട്ടി വരുന്നതാണ് ഗംഗ എന്ന് പറയുന്നത്. കാരണ സമുദ്രം ഇല്ലേ, ആ കാരണ സമുദ്രത്തിൽ നിന്ന് വരുന്നതാണ് ഗംഗ എന്ന് പറയുന്നത്. അങ്ങനെ കൂടെ ഒരു ലൈൻ ഉണ്ട്. അതിനൊരു ഉദാഹരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാല് മഹാവിഷ്ണു വാമനാവതാരം എടുത്തപ്പ ഒരു ലോകം പാതാളം അളന്നു, പിന്നത്തെ ഇതില് 3 ലോകങ്ങളും അളന്നു, പിന്നത്തെ അങ്ങനെ കാലെടുക്കുന്ന സമയത്ത് ഇത് പൊട്ടിയിട്ട് എന്താ പറയാ, പ്രപഞ്ചം പൊട്ടുകയാണ്, ഷെല്ല് പൊട്ടുകയാണ്. അങ്ങനെ പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വീഴുന്ന പറയുന്നത്. അതാണ് ഗംഗ എന്ന് പറഞ്ഞത്. അങ്ങനെ കൂടെ ഒരു കൺസെപ്റ്റ് പറഞ്ഞിട്ടുണ്ട്. കാരണം പള്ളി കൊള്ളുന്ന വിഷ്ണുവാണ് കാരണോദാശയായ വിഷ്ണു. സർവ്വ പ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവ് ഗർഭോദാശയായ വിഷ്ണു ഓരോ പ്രപഞ്ചത്തിന് വൈവിധ്യം നൽകിക്കൊണ്ട് അവയിൽ ഉൾപ്പെടുന്നു. അത് ഞാൻ പറഞ്ഞത്. ഗർഭോദാശയായ വിഷ്ണു എന്ന് പറഞ്ഞാൽ ഒരു ബ്രഹ്മാണ്ടത്തിൽ കയറി കഴിഞ്ഞാൽ ആ ബ്രഹ്മാണ്ടത്തിലെ സൃഷ്ടി ചെയ്യുന്നത് ആരാണ്? ഗർഭോദാശയായ വിഷ്ണു. അതായത് ബ്രഹ്മാവിന്റെ സഹായത്താൽ ബ്രഹ്മാവ് ഗർഭോദാശയായ വിഷ്ണു എന്നാണ് വരുന്നത്. അവിടെ വൈവിധ്യങ്ങൾ, മല, അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം, സമുദ്രം, കുന്ന്, ഇതൊക്കെ നമ്മള് ജീവാത്മാക്കൾ, ഇതൊക്കെ എന്താണ് വരുന്നത്? ജീവാത്മാക്കളല്ല, മനുഷ്യ ശരീരങ്ങളും ഇതൊക്കെ വരുന്നത് ആരാണ് നിർമ്മിക്കുന്നത്? ഗർഭോദാശയായ വിഷ്ണുവാണ്. ആര് നിർമ്മിക്കുന്നത്? ബ്രഹ്മാവാണെങ്കിലും അത് ചെയ്യിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നത് ആരാണ്? ഗർഭോദാശയായ വിഷ്ണു. ബ്രഹ്മജ്യോതിയെ ഭഗവത് പ്രഭാപുരം ബ്രഹ്മസംഹിതയിലും ഭഗവതിയിലും സിദ്ധീകരിക്കുന്നു. അപ്പൊ അത് ഈ ഭഗവാന്റെ ചുറ്റും ആ പ്രഭാപൂരം ഉണ്ടെന്ന് ഏതിലും ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ശ്രീലത മാതാജി പറഞ്ഞെന്തെങ്കിലും? ആരുടെയോ ഓഡിയോയുടെ ശബ്ദം പ്രഭുവിന്റെ ഇതുമായിട്ട് ഓഡിയോ ആരുടെ ഓഫ് ചെയ്തിടുവോ? ഓക്കെ, ശരി, ഞാനത് ഒന്ന് മ്യൂട്ട് ചെയ്യാം. ഹരേഷ്ണ. ഓക്കെ, അപ്പൊ പറഞ്ഞത് ഇത് പ്രഭാപുരത്തെ പറ്റി എവിടെ പറയുന്നുണ്ട്? ബ്രഹ്മസംഹിതയിലും ഭഗവത്ഗീതയിലും പറഞ്ഞു തരുന്നുണ്ട് ഭഗവാന്റെ പ്രഭാപുരം. കാരണം നമ്മൾ പറയും, ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു ഷെല്ല് പോലെയാണ് അല്ലെ, ഈ ഷെല്ലിനുള്ളിൽ പ്രകാശം എത്തൂല. പ്രകാശം എത്തണമെങ്കിൽ നമ്മൾ അതിന്റെ പുറത്ത് കടക്കണം, ശരിക്കും അത് പറയുന്നത്. അപ്പൊ 2 സ്ഥലത്തും ഭഗവാന്റെ പ്രഭാപുരത്തെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. ഏത്? ഭഗവത്ഗീതയിലും ബ്രഹ്മജ്യോതിസിലും എല്ലാത്തിനും വർണ്ണിക്കുന്നുണ്ട്. നമ്മളിപ്പോ 2 കാര്യങ്ങൾ, നമ്മൾ 2 ഗ്രന്ഥങ്ങളാണ് കോട്ട് ചെയ്യുന്ന കാരണമുണ്ട് ആ ഗ്രന്ഥത്തിന്റെ കാര്യം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. യസ്യ പ്രഭതോ ജഗന്തണ്ഡകോടി കോടീശേഷ വസുധാതി വിദൂഭിന്നം തദ് ബ്രഹ്മണ നിഷ്കമലന്തരം ശേഷഭൂതം ഗോവിന്ദമാദ്യ പുരുഷം തമഹം പ്രജാമി. അത് ഏതാ ഇതിൽ പറഞ്ഞ ബ്രഹ്മസംഹിതത്തിലെ ശ്ലോകമാണ് അത്. ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ദശലക്ഷക്കണക്കിനുള്ള പ്രപഞ്ചങ്ങളിൽ എണ്ണമറ്റ ഗ്രഹങ്ങളുണ്ട്. അപ്പൊ എന്താണ്? ദശലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളുണ്ട്. അപ്പൊ അത്രയും ബ്രഹ്മാവ് അത്രയുണ്ട്. ഒരു ബ്രഹ്മാവ് ഒന്നല്ല, ലക്ഷക്കണക്കിന് ബ്രഹ്മാവ്. ഒരു ബ്രഹ്മാണ്ടത്തിനുള്ളിൽ ഒരു ബ്രഹ്മാവ്. അതേപോലെ ലക്ഷക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിലോ അനവധി ഗ്രഹങ്ങളുണ്ടാവും. ഒരു ഗ്രഹമല്ല, അനവധി ഗ്രഹങ്ങൾ അതിലുണ്ടാവും. പ്രപഞ്ചഘടനപരമായി ഓരോന്നും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ എന്താണ്? ഒരു ബ്രഹ്മാണ്ടത്തിന്റെ സ്വഭാവമല്ല അടുത്ത സ്വഭാവം. ഇവിടെ ചിലപ്പോൾ ഓക്സിജൻ ശ്വസിക്കണമെങ്കിൽ അവിടെ ചിലപ്പോൾ കാർബൺ ഡയോക്സൈഡ് ആയിരിക്കും ശ്വസിക്കുക, നമ്മളെ ഭാഷയിൽ പറഞ്ഞു. നമ്മുടെ ഇവിടെ ഈ രൂപമാണെങ്കിൽ അവിടെ വേറെ രൂപമായിരിക്കും. അവിടുത്തെ നിയമം വേറെ, ആ പ്രപഞ്ചത്തിന്റെ നിയമം വേറെ, ഈ പ്രപഞ്ചത്തിന്റെ നിയമം വേറെ. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ബ്രഹ്മജ്യോതിസിന്റെ ഒരു അരികിൽ സ്ഥിതി ചെയ്യുന്നു. കാരണം ബ്രഹ്മജ്യോതിസിന്റെ ഒരു അരികിൽ, അതായത് ഭഗവാന്റെ ശക്തിയുടെ ഒരു അംശം മാത്രം വരുള്ളൂ ഇത് എന്ന് പറയുന്നത് ജനറൽ ആയിട്ട് പറയുമ്പോൾ. ഈ ബ്രഹ്മജ്യോതിസ് എന്ന് താൻ ആരാധിക്കുന്ന പരമദിവ്യോത്തം പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാനിൽ നിന്ന്
ബഹിർഗമിക്കുന്ന ഈ രശ്മികൾ ആണ് ആര് ഈ രശ്മികളാണ് ഈ ബ്രഹ്മജ്യോതിസ് എന്നത് ഞാൻ ആരാധിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് ബഹിർഗമിക്കുന്ന രശ്മികളാണ്. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞത് ഭഗവാനിൽ നിന്ന് വരുന്ന രശ്മികളാണ്. മുണ്ടോപനിഷത്ത് നമ്മൾ 108 ഉപനിഷത്തിൽ 10 മെയിനായിട്ട് ഉപനിഷത്തുകളിൽ വരുന്ന ഒരു ഉപനിഷത്താണ്, വളരെ ഇമ്പോർട്ടൻറ്റ്, 10 വരുന്നത് തോന്നുന്നു എനിക്ക്. അതില് പല ശ്ലോകങ്ങൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ 2 സ്ഥലത്തല്ല, പല സ്ഥലത്തും ഭഗവാന്റെ ബ്രഹ്മജ്യോതിയെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. നമ്മൾ 2 ഭഗവത്ഗീതയും അതുപോലെ ബ്രഹ്മസംഹിതയാണ് കൂടുതൽ റെഫർ ചെയ്യാനാണ് അതിൽ പറയണം. പല ഉപനിഷത്തുകളിലും പല സ്ഥലത്തും പല വേദങ്ങളിലും ഇത് ക്ലിയർ ആയിട്ട് വിസ്തരിക്കുന്നുണ്ട് ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിനെ പറ്റി. അപ്പൊ അതിൽ മുണ്ടോപനിഷത്തിലെ ശ്ലോകങ്ങൾ പറയാണ്. മുണ്ടോപനിഷത്തിലെ ശ്ലോകങ്ങളിൽ പറയാണ്, ഹിരണ്മയേ പരേ കോശോ വിരാജം ബ്രഹ്മനിഷ്കലം തത്സുഭം ജ്യോതിഷം ജ്യോതിസ്തദത്യത് ബ്രഹ്മവിദോ വിദോഹോ ന തത്ര സൂര്യബാധിന ചന്ദ്രതാരകം നേമവിദ്യുതോപാധികുതോയമഗ്നി തദേമ ബാന്ധം അനുഭാവതി സർവം തസ്യ പശ്ചാത് സർവമിദം വിഭാതി ബ്രഹ്മവേദം അമൃത പുരസ്താത് ബ്രഹ്മ പശ്ചാത് ബ്രഹ്മം ദക്ഷിണേണ അധജ്വാർത്ഥം ച പ്രസഷ്ടം ബ്രഹ്മേ വേദം വിശ്വമിദം വരിഷ്ടം. അപ്പൊ അത് ആ ശ്ലോകത്തിൽ വർണ്ണിക്കുകയാണ്. മെയിനായിട്ട് ഇത്രയുള്ളൂ. ആ ബ്രഹ്മജ്യോതിസിനെ പറ്റി വർണ്ണിക്കുന്ന ശ്ലോകങ്ങളാണ് അത്. ഏത് കഠോപനിഷത്തില് ഭൗതിക ആവരണങ്ങൾക്ക് അപ്പുറത്തെ ആത്മീയമായ വ്യോമത്തിലാണ് ബ്രഹ്മജ്യോതിസ്. അപ്പൊ ഈ ബ്രഹ്മാണ്ടത്തിന് ചുറ്റും കുറച്ച് ആവരണങ്ങളുണ്ട്. ആവരണത്തിന്റെ അപ്പുറമാണ് നമ്മളൊരു ബ്രഹ്മാണ്ടം ഉണ്ടെങ്കിൽ നമ്മൾ ഗോള് പോലെ അല്ലെ. അപ്പൊ ഗോളുമായിട്ട് ഇരിക്കണെങ്കിൽ വെള്ളത്തിൽ മുങ്ങിപ്പോവും അല്ലെ. അപ്പൊ ഗോളിന് ഒരു ആവരണം ഉണ്ട്. ആ ആവരണത്തിന്റെ അപ്പുറത്താണ് ആത്മീയ ജ്യോതിസ്, ബ്രഹ്മജ്യോതിസ്. ഈ അന്തരീക്ഷത്തിൽ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി, അഗ്നി ഇവയുടെ ആവശ്യമില്ല. അപ്പൊ എന്താണ്, നമ്മൾ ബ്രഹ്മാണ്ടം വിട്ടു കഴിഞ്ഞാൽ അവിടെ പിന്നെന്താണ്, പ്രകാശത്തിന്റെ ആവശ്യമില്ല. കാരണം അവിടെ എന്തുണ്ട്, നമ്മൾ ഈ ഗോളിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ആരാണ്, നമുക്ക് ഇരുട്ട്. അപ്പൊ ഇരുട്ട് വരുമ്പോ അവിടെ എന്താണ്, അവിടെ ചന്ദ്രനും സൂര്യനൊക്കെ വേണം. ഈ ഗോളിന്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാലോ, ബ്രഹ്മാണ്ടത്തിന്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാലോ അവിടെ ഫുള്ള് പ്രകാശമാണ്. കാരണം അവിടെ എന്താണ്, ബ്രഹ്മജ്യോതിസ് ഭൗതികാത്മിക വ്യോമങ്ങളിൽ നിന്ന് വ്യാപിച്ചിരിക്കുന്നു. ബ്രഹ്മജ്യോതിസ്, അത് ഭഗവാന്റെ ജ്യോതിസ് എല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ട്. അതാണ് പറയുന്നത്. ബ്രഹ്മത്തിന്റെ മൂല കാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഇതറിയുന്നതാണ് വിശിഷ്ട ജ്ഞാനം. ജ്ഞാനം എന്ന് പറയുമ്പോൾ ഇതിന്റെ കാരണം അത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നത്, അതാണ് ജ്ഞാനം. ഭഗവത്ഗീതയിൽ 6:46-47 നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ ജ്ഞാനികൾ. പിന്നെ ഒന്നും കൂടെ പറയാണ്, നിരാകാര ബ്രഹ്മത്തെ ആരാധിക്കും. അപ്പൊ ഭഗവാന് രൂപമില്ല, ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അവര് ജ്ഞാനികൾ. പരമാത്മ ഭഗവത്ത് ഉപാസിക്കുന്നവർ യോഗികൾ. അതിന്റെ അടുത്ത സെക്ഷൻ, അതായത് നമ്മൾ പറയുന്ന പരമാത്മാവ ഭാവത്തെ ഉപാസിക്കുന്നവർ എന്ന് പറയുമ്പോൾ, പരമാത്മാവ് എന്ന് പറയുമ്പോ നമുക്കൊരു രൂപം, അവർക്ക് രൂപം പിടിയിട്ട് തുടങ്ങി, അതാണ് യോഗികൾ. പിന്നെ ഭഗവാനെ, കൃഷ്ണനെ ആരാധിക്കും, ഒറിജിനൽ ശ്യാമസുന്ദര രൂപം, ആ രൂപത്തെ കറക്റ്റ് ആയിട്ട് ആരാധിക്കുന്നവർ ഭക്തന്മാർ. പരമാത്മാഭാവം എന്ന് പറയുമ്പോൾ അത് ചതുർഭുജ രൂപത്തിലായിരിക്കും അവർ കാണാം. കുറച്ചും കൂടി ഉയർമലാണ്, അത് ശരിക്കും നമ്മളെ രൂപം തന്നെയാണ്, അത് ശരിക്കും ശ്യാമസുന്ദര രൂപമാണെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് മനസ്സിലാക്കുന്നവർ. ഈ 3 വിധത്തിൽ ഉപാസകന്മാരെ കുറിച്ച് ഒരു താരതമ്യം പഠനം നടത്തിയിട്ട് ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. ഫലേച്ഛ കർമ്മം ചെയ്യുന്ന സാധാരണ ജനക്കാൾ വിശിഷ്ടനാണ് വൈദിക ജ്ഞാനം നേടിയ ജ്ഞാനി. അത് നമ്മൾ ഭഗവതിയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. സാധാരണ കർമ്മം ചെയ്യുന്നവനേക്കാൾ നല്ലവനാണ് ആര്, കർമ്മികളെക്കാൾ ബെറ്ററാണ് ജ്ഞാനി. ജ്ഞാനിക്ക് അത് ചെയ്യേണ്ട ആവശ്യമില്ല, കാര്യം മനസ്സിലായി കഴിഞ്ഞു. അതാണ് ജ്ഞാനി അതൊന്നും ചെയ്യാത്തത്. നമുക്ക് സാധാരണ കർമ്മം ചെയ്ത ഫലം പ്രതീക്ഷിക്കും, അതാണ് കർമ്മികൾ. എന്ത് കാര്യങ്ങളും ചെയ്താൽ. കർമ്മികൾ എന്ന് നമ്മളെ രീതിയിൽ നമ്മൾ കർമ്മികളല്ല, ശരിക്കും കർമ്മികൾ എന്ന് പറയുമ്പോൾ പറയണെന്താ വെച്ച് വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നവരാണ് കർമ്മികൾ. അതിൽ ധർമ്മം, അർത്ഥധർമ്മ, കാമ, മോക്ഷ, ധർമ്മവും വേണം മോക്ഷവും വേണം, ആ അവസ്ഥയിലേക്ക് ചെയ്യുന്നവരെയാണ് ശരിക്കും കർമ്മികൾ എന്ന് പറയുന്നത്. മോക്ഷം വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട് അവര്. പക്ഷെ എന്താണ്, വൈദിക ജ്ഞാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ജ്ഞാനം, ഭഗവാനിൽ നിന്നൊന്നും പ്രതീക്ഷിക്കില്ല, ജ്ഞാനം, അറിവ് മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ജ്ഞാനികൾക്കാൾ ശ്രേഷ്ഠമാണ് യോഗികൾ. അപ്പൊ ജ്ഞാനികൾക്ക് ഒന്നും വേണ്ട, പക്ഷെ യോഗികൾ എന്താണ്, അടുത്ത ലെവലിലേക്ക് കടന്നു. പരമാത്മാവ്, ഭഗവാന്റെ രൂപം അവർക്ക് മനസ്സിലായി തുടങ്ങണം. അതാണ് ആര്, യോഗികൾ. അടുത്തത് എന്താണ്, ഭഗവാന്റെ രൂപം മനസ്സിലാവില്ല, ഭഗവാനോട് നേരിട്ട് കാണാണ്, അതാണ് ഭഗവാൻ സാക്ഷാത്കാരം. ആ സമയത്ത് ഭഗവാനെ പ്രേമ പുരസ്കാരം സേവിക്കുന്നവരാണ്, അവരാണ് വിശിഷ്ടാത്മാക്കൾ. അതാണ് വേദത്തിന് 3 സെക്ഷൻ പറഞ്ഞത്. ഫസ്റ്റ് കർമ്മകാന്ഡം,
പിന്നെ ജ്ഞാനകാന്ഡം, പിന്നെ ഉപാസനാകാന്ഡം. കർമ്മകാന്ഡം എന്ന് പറയുമ്പോൾ അത് ചെയ്യുന്നവരെയാണ് വിപ്ര എന്ന് പറയുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമുക്ക് നിർത്തി ചെയ്യാൻ. അത് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അസുഖം വന്നു, അപ്പൊ ആയുർവേദം വേണം നമുക്ക്, അല്ലെ? നമുക്ക് പിന്നെ നമ്മളെ സാമൂഹ്യമായ പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടതുണ്ട്, സമൂഹത്തിന് നിലനിർത്തേണ്ട കാര്യങ്ങൾ. അങ്ങനത്തെ ശാസ്ത്രങ്ങളുണ്ട്. ഏകദേശം പല ശാസ്ത്രങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ശാസ്ത്രങ്ങളെ പറ്റിയിട്ടുള്ള അറിവുള്ള വ്യക്തികൾ, അപ്പൊ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ അവർക്ക് ഭൗതികമായിട്ട് ഉയർച്ച കിട്ടും. അതാണ് കർമ്മഘട്ടത്തിൽ. ജ്ഞാനകാന്ഡം എന്ന് പറഞ്ഞാൽ അടുത്തത് ജ്ഞാനം മാത്രം മതി. ഉപാസനാകാന്ഡം എന്ന് പറഞ്ഞാൽ ഭഗവാൻ മാത്രം മതി. ഹരേ കൃഷ്ണ. ഞാനൊന്ന് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ 15ാമത്തെ മന്ത്രത്തില് ശരിക്കും ഒരു ഭക്തൻ ഭഗവാനെ കാണുന്ന രംഗാണ്. അപ്പൊ ഭക്തൻ ഭഗവാനെ കാണുന്നുണ്ടെങ്കിൽ ഭഗവാൻ അവിടെ ഉണ്ട്. അത് ഈശവാസ്തു ഉപനിഷത്തിൽ 15ാമത്തെ മന്ത്രമാണ്. ഭഗവാൻ ഉണ്ട് കാരണം ഭഗവാനെ കാണുന്നതും ഭഗവാനോട് പറയാണ് ഭഗവാന്റെ പ്രകാശത്തെ മാറ്റിയിട്ട് അങ്ങയുടെ രൂപം കാണാൻ. അപ്പൊ അങ്ങക്ക് രൂപമുള്ള ആയതുകൊണ്ടല്ല ഞാൻ ഭക്തന്റെ ലെവലിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഭക്തൻ പറയുന്നു ഭഗവാന് രൂപം ഉണ്ടെന്ന് ഭക്തൻ പറഞ്ഞു. അത് ഏതൊരു മന്ത്രത്തിൽ പറഞ്ഞു? ഈശവാസ്തു ഉപനിഷത്തിൽ 15ാമത്തെ മന്ത്രത്തിൽ പറയും. അപ്പൊ ദ്വൈത സിദ്ധാന്തം ക്ലിയർ ആയി അവിടെ. ഇതാണ് നമ്മുടെ സിലബസിൽ ഈശവാസ്തു ഉപനിഷത്തിൽ ഉൾപ്പെടുത്തുന്നത്. ദ്വൈതം അദ്വൈത സിദ്ധാന്തങ്ങൾ. ദ്വൈത സിദ്ധാന്തം അദ്വൈതം എന്ന് പറയുമ്പോൾ ഈശ്വരന്റെ ചൈതന്യമാണ് എന്നുള്ള ശക്തി ശരിയാണ്. അപ്പൊ നമ്മൾ അദ്വൈതത്താണ്. പക്ഷെ ഞാൻ ഈശ്വരനല്ല. അതാണ് ഈ മന്ത്രത്തിൽ കൂടെ പറഞ്ഞത്. ഞാൻ ഈശ്വരനാണെങ്കിൽ ഞാൻ ഭഗവാനെ ആരാധിക്കേണ്ട ആവശ്യമില്ല. കോമളമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പറഞ്ഞു വരുന്നത് ഭഗവാന്റെ ശക്തിനെ പറ്റിയാണ്. ഭഗവാന്റെ രൂപം കാണാൻ ഒരു ഭക്തൻ ആഗ്രഹിക്കും. ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കാണ്. എന്താണ്? ആ രൂപം എനിക്ക് കാണുന്നതിന് അങ്ങയുടെ പ്രകാശം അത് മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കണ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. പിന്നെ നമ്മളെ ഭഗവാന്റെ സാക്ഷാത്കാരത്തിനെ പറ്റി പറഞ്ഞു. ഭഗവാൻ ആദ്യം വെളിച്ചം, ബ്രഹ്മം, അതല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞു, തമസോമ ജ്യോതിർഗമയ. ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങോട്ട് കടക്കണം. നമ്മൾ ഇരുട്ടിലാണ് എപ്പോഴും ഇരിക്കാറ്, അല്ലെ? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മൾ കടക്കണം. ഭഗവാന്റെ വെളിച്ചം നമ്മൾ കാണണം. മനസ്സിലായോ? അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പരമാത്മാവ് സാക്ഷാത്കാരം. അപ്പൊ ഫസ്റ്റ് നമ്മള് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്കേ കടക്കുള്ളൂ. നമ്മൾ ഭഗവാന്റെ വെളിച്ചാണ് ആദ്യം കാണാൻ പറ്റുക. അതൊരു തുടക്കക്കാരന് വളരെ സുഗമമായി മനസ്സിലാക്കുന്ന ഭാവമാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ വെളിച്ചം അതാണ് നമ്മളെ എല്ലാ ഗ്രന്ഥം തമസോമ ജ്യോതിർഗമ. പല രീതിയിൽ പല മീനിങ്ങിലും എടുക്കാം. ജ്ഞാനം, സത്യം, ഇരുട്ട് ഒക്കെ ഏത് രീതിയിലും നമുക്ക് ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് ഇതൊക്കെ നമുക്ക് പല ലെവലിൽ അത് എടുക്കാം. അതാണ് നമ്മളെ ഓരോ മന്ത്രത്തിനും പല മീനിങ്ങുകളുണ്ട്. ഓരോരുത്തർക്ക് അവരിഷ്ടത്തിന് എടുത്ത് അവര് പല രീതിയിൽ ഉപയോഗിക്കും. സത്യത്തിൽ നിന്ന് ചിലപ്പോൾ മാറിപ്പോവുകയും ചെയ്യും. അങ്ങനെ അടുത്ത ഓരോ സ്റ്റെപ്പുകൾ പറഞ്ഞ ബ്രഹ്മ, പിന്നെ പരമാത്മാവ്, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരുണ്ട്. അങ്ങനെ 3 സ്റ്റെപ്പായിട്ട് പോകുന്നുണ്ട്. പിന്നെ അടുത്തത് എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്നതാണ് ഇതല്ലാതെ ഈ ബ്രഹ്മാണ്ടങ്ങൾ മുഴുവനും എൻ്റെ ഒരു ചെറിയ ശക്തി മാത്രമാണ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ തന്നെ ഈ മന്ത്രത്തിൽ പറയുന്നത് പുഷ്യൻ എന്ന് പറയുന്നുണ്ട്, അതായത് പരിപാലകൻ. അപ്പൊ ഭഗവാൻ പരിപാലിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഉണ്ട്. പിന്നെ ആ ഭഗവാൻ എന്നാൽ എപ്പോഴും അതീന്ദ്രിയ ആനന്ദത്തിലാണ് നിലനിൽക്കുന്നത്. ഭഗവാൻ എപ്പോഴും ആസ്വാദനം ആകർഷിക്കുന്നതാണ്. അതാണ് പരമ ആസ്വാദകൻ എന്ന് പറയുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങൾ, എല്ലാ രസങ്ങളുടെയും അഖില രസാമൃതി 12 രസമാണ് പറഞ്ഞു. അപ്പൊ എല്ലാ രസങ്ങളും ഭഗവാൻ ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ ബാലലീലകളിൽ പൂതന ബകാസുരനൊക്കെ വധിക്കുന്നതും അത് ഭഗവാൻ ആനന്ദിക്കുകയാണ് അതിലും. പിന്നെ അതേപോലെ തന്നെ സുഹൃത്തുക്കളായിട്ട് ഭഗവാൻ ആനന്ദിക്കുന്നുണ്ട്. അപ്പൊ അതിന് സഖ്യരസത്തിൽ പറഞ്ഞത്. മറ്റേത് വീരരസത്തിലായിരിക്കും, അങ്ങനെ ബീഭത്സം, അങ്ങനെ പലതരം രസങ്ങളുണ്ട്. അങ്ങനെ ഭഗവാൻ എന്തിനാ ഇടയ്ക്കിട്ട് ലീലകൾ കാണിക്കുക? എന്തിനാണ്? ഇതേപോലെ തന്നെ ഊഹാപോഹം, ഈ ബ്രഹ്മസാക്ഷാത്കാരവും അവ്യക്തിഗത ബ്രഹ്മഭാവം, യോഗ്യ സിദ്ധാന്തം, ഇതിനൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാണ്. ഇതല്ല സത്യം, ഇതിനേൽ വലിയൊരു സത്യം ഉണ്ട് എന്ന് ഭഗവാൻ ഇടയ്ക്ക് ലീലകളിൽ കൂടെ കാണിച്ചു കൊടുക്കാണെന്ന് പറയുന്നത്. പിന്നെ ഭഗവാൻ അവിടെ നിൽക്കുന്ന ഭഗവാനാണ് ഇവിടുത്തെ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു പറയുമ്പോഴാണ് ഭഗവാന്റെ അവതാരങ്ങളെ പറ്റി പറഞ്ഞത്. പുരുഷാവതാരങ്ങളെ പറ്റി പറഞ്ഞത് നമ്മൾ പറഞ്ഞ പോലെ കാരണോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു ഒക്കെ പറ്റി പറയുന്നത് അവരെല്ലാമാണ് ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു തരാണ്.
അപ്പൊ പിന്നെ 3 വിഷ്ണുമാരെ പറ്റി നമ്മൾ പറഞ്ഞു. ഓരോരുത്തർ അവരെ ഒരു വിഷ്ണു ഏത് ഡ്യൂട്ടിയാണ് ചെയ്യണം, അടുത്ത വിഷ്ണു ഏതാ ചെയ്യണം എന്നൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പൊ അതുപോലെ തന്നെ നമുക്കറിയാം ഒരു ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയുണ്ട്, ദശലക്ഷക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണ്. അത് ഓരോ ബ്രഹ്മാണ്ടത്തിനും അതിൻ്റെതായ നിയമങ്ങൾ വ്യത്യാസമുണ്ട്, അതിൻ്റെതായ ബ്രഹ്മക്കം വ്യത്യാസങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. ഇവിടുത്തെ നിയമമല്ല അവിടുത്തെ നിയമം. ഓക്കെ ഹരേഷ്ണ, എല്ലാവരും വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി, ഞാൻ ക്ലാസ് കയറിയപ്പോ പറഞ്ഞത് ഉപാസനാകാന്ഡം ജ്ഞാനകാന്ഡം അതിനെ പറഞ്ഞിരുന്നു. അത് ഒരു കാണ്ഡം കൂടെ പറഞ്ഞിരുന്നു, അത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ ശേഷമാണ് എത്തിയിട്ടുള്ളത് ക്ലാസ്സിൽ. കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം. കർമ്മകാന്ഡം. കർമ്മകാന്ഡം എന്ന് പറയുമ്പോൾ അതില് നമ്മുടെ ഭൗതികമായിട്ടുള്ളതും ആത്മീയമായിട്ടുള്ളതും കയറി വരും. പരിപൂർണ്ണ ആത്മീയതയില്ല, മാക്സിമം ഭൗതികതയായിരിക്കും. അതിൽ വരുമ്പോൾ ആയുർവേദം എക്സാമ്പിൾ. പിന്നെ നമ്മളെ ദൈനംദിനം ജീവിതത്തിൽ നിയമിക്കേണ്ടത് നിയമം, ദേവന്മാരെ പൂജകള്, അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ അതിൽ വരുന്നതാണ്. ഫസ്റ്റ് ജ്ഞാനകാന്ഡം എന്ന് പറയുമ്പോ ഭഗവാനെന്ന് മനസ്സിലായി, ഇതിന്റെ കാരണക്കാരൻ ഭഗവാനാണ്. അപ്പൊ തത്വജ്ഞാനം, ജ്ഞാനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് അടുത്തത്. അപ്പൊ നമ്മളെ ഉപനിഷത്തുകളൊക്കെ വേണമെങ്കിൽ നമുക്ക് അതിൽ പറയാം, ജ്ഞാനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ ഉപാസനയാണ്. ഉപാസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപൂർണ്ണ ഭക്തനായി മാറി. ഒന്നുമില്ല, ഇതിന്റെ ഒക്കെ കാരണക്കാരൻ ഭഗവാനുണ്ടെങ്കിൽ ഭഗവാനെ സേവിക്കുക, അതാണ് ഉപാസന കാണും. അങ്ങനെ 3 സെക്ഷൻ ആയിട്ടാണ് തിരിക്കുന്നത്. അപ്പൊ അതിലേക്കാണ് നമ്മൾ കടക്കേണ്ടത് എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേഷ്ണ. ഹരേഷ്ണ. വേറെ എന്തെങ്കിലും സംശയം? ഹരേഷ്ണ ക്ലിയർ ആവണുണ്ടോ? സ്പീഡ് കൂടുന്നുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ ഹരേഷ്ണ. ഞാനില്ലെങ്കിൽ ഞാൻ പളപള എന്ന് പറഞ്ഞു പോകുന്നു പറയും ഹരേഷ്ണ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിരിക്കും. സ്പീഡ് കേട്ടാണെങ്കിൽ സ്പീഡ് കൂട്ടണോ? സ്പീഡ് കൂടുന്നുണ്ടാവും ഹരേഷ്ണ. കുറച്ച് സ്പീഡ് കൂടുതലാണ്. എനിക്ക് തന്നെ അറിയാം സ്പീഡ് കൂടുതലുണ്ടെന്ന്. അപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്കിട്ട് പറയും, സ്പീഡ് കൂടുതലെങ്കിൽ പറഞ്ഞിരിക്കും, സ്പീഡ് കുറയ്ക്കാം. മനസ്സിലാവണില്ലെങ്കിൽ പറഞ്ഞിരിക്കും, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. എന്നാലും നമുക്ക് ക്ലിയർ ചെയ്ത് പോവാം. നമുക്ക് ഇനിയിപ്പോ എനിക്ക് എല്ലാതും മുഴുവൻ അറിയണമെന്നല്ല, ഞാൻ അത് ഒന്നിനെ റെഫർ ചെയ്യാം, അല്ലെങ്കിൽ ഉയർന്ന ഭക്തന്മാരോട് ചോദിക്കാം, പറഞ്ഞു തരാം. ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളും പറയാം, ഒരു വിഷമമില്ല. പക്ഷെ ക്ലാസ്സിന്റെ ഇടയിൽ പറയുമ്പോൾ എന്താണ് നമ്മൾ ഡിസ്റ്റർബ് ആവും, ലാസ്റ്റ് പറയുമ്പോൾ എന്താണ് അതിനൊരു 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മുടെ അതിന് വേണ്ടി അലോട്ട് ചെയ്യണത്. പലരും വ്യൂസ് പറയാം, നമുക്ക് നമ്മുടെ തെറ്റിദ്ധാരണകൾ മാറാം, ഒക്കെ നമ്മൾ സംസാരിക്കാം. അത് നമ്മൾ സത്സംഗമാണ് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. അതാണ് നമ്മൾ സൂം എടുക്കുന്നത്. പ്രഭു ഇപ്പൊ 3 കാണ്ഡം പറഞ്ഞപ്പോ 4 പേര് കേട്ടല്ലോ. അതായത് കർമ്മകാന്ഡം, ബ്രഹ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, അങ്ങനെ 4. ഇല്ല, ഒന്നുകൂടെ പറയാം. കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം, അതാണ് വേദത്തിൽ വരുന്നത്. പിന്നെ പ്രഭു പറഞ്ഞത് ബ്രഹ്മകാന്ഡം ഇല്ല. അതിന് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ, അത് സാക്ഷാത്കാരങ്ങൾ. നമ്മൾ സാക്ഷാത്കരിക്കുന്നതാണ് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ സാക്ഷാത്കാരം. മറ്റേത് വേദത്തെ ജനറൽ ആയിട്ട് തിരിച്ചിട്ടുള്ളതാണ് കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനകാന്ഡം. ലാസ്റ്റ് എത്തുന്നതാണ് ഉപാസനകാന്ഡത്തിലേക്ക്. നമ്മൾ കർമ്മകാന്ഡം, കർമ്മകാണ്ഡി എന്നാണ് നമ്മൾ പറയാം. കർമ്മകാന്ഡത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതായത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ. ആ സാക്ഷാത്കാരം ഒന്നും കൂടി പറയാമോ? ബ്രഹ്മം, പരമാത്മാവ്, ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാവ് സാക്ഷാത്കാരം, ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാവ് സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം. ആയിക്കോട്ടെ. ക്ലാസ്സിലേക്ക് ഇരുന്നതാണ്. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പിന്നെ സുഖം പ്രഭു. ഹരേ കൃഷ്ണ. സുഖം തന്നെ. നിങ്ങൾ പറയുമ്പോ മനസ്സിലാവുന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ചെറിയ ബുദ്ധിമുട്ട്. അങ്ങോട്ട് അതിനെന്താ ചെയ്യേണ്ടത്? ഇടയ്ക്കിട്ട് ക്ലാസ്സുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ കുറെ നമ്മളെ മെമ്മറിൽ ഇങ്ങനെ കയറും. ഒറ്റയടിക്ക് നമ്മൾ കിട്ടൂല. അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഈ ക്ലാസ് വേറെ ക്ലാസ് ആണ്, അതിന് ഫസ്റ്റ് ലെവലിൽ വീണ്ടും തുടങ്ങാം, സെക്കൻഡ് ലെവൽ, അങ്ങനെ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ശ്രവണം തന്നെയാണ് പറയുന്നത്. ഒന്നില്ല. ശരി പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് നിർത്താം. വേറെ ഒന്നുമില്ലല്ലോ. വേറെ വല്ല പോയിന്റ്സ് ഉണ്ട് ആരെങ്കിലും? ഒരു സംശയം കൂടി. 3 വിഷ്ണുമാരെ പറ്റി പറഞ്ഞല്ലോ. അതിനകത്ത്
തുടക്കം പറയണത് എന്തായിരുന്നു എന്ന് പറയാമോ? അതായത് ഏതിൽ നിന്നാണ് ആ മൂന്നുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ പുരുഷാവതാരത്തിൽ നിന്നാണോ